മാധവ ജയ കുഞ്ച വിഹാരി ജയ രാധാ മാധവ ജയ കുഞ്ച വിഹാരി ജയ ഗോപി ജനവല്ലഭ ജയ ഹരി ജയ രാധാ മാധവ ജയ നാളെ തൊട്ട് കൊച്ചിട്ടുള്ളൂ മാതാജി. ഹരി. ആ, നാളെ തുടങ്ങി. ഓക്കെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരൂन् ശ്രീയുതപദകമലം ശ്രീഗുരൂन् വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമഃ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിന്നിധി നാമിനെ നമാചാര്യപാദായ നിധായ കൃപാപ്രദായിനെ ഗൗരഗദാദാമദായ നഗരഗ്രാമധാരിണേ. നമഃ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഈശോപനിഷത്ത് ലെവൽ 3 ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീ ശ്രീ രാധാ മന്ദിർ കി ജയ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. നമ്മൾക്ക് ഹരേ ഹരേ കൃഷ്ണ ഇന്നത്തെ മാതാജി. പുതിയ പുസ്തകമാണ് നമുക്ക് പഠിക്കാനുള്ളത്. എല്ലാവരെയും കണ്ടതിൽ വളരെ സന്തോഷം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഉച്ചക്കലത്തെ ക്ലാസ്സിൽ ഒരു 50 പേരോളം ഉണ്ടായിരുന്നു. 3 മണിന്റെ ക്ലാസ്സും എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിലൊരു 50 കൂടുതലൊക്കെ ഉണ്ടായി. 60 പേരോളം ഉണ്ടായിരുന്നു. ഹരേ കൃഷ്ണ. നമ്മുടെ ഹരേ കൃഷ്ണ. ഇന്നൊരു പുതിയ പുസ്തകമാണ്. എല്ലാവരുടെയും പുസ്തകം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പുസ്തകമല്ല ഇല്ലാത്തവര് മാതാജി. ഇല്ല മാതാജി. ഇല്ലാത്തവരെന്തായാലും പുസ്തകമില്ല. വാങ്ങിക്കണേ. ഹരേ കൃഷ്ണ. ഈശോപനിഷത്ത് ഏറ്റവും പ്രധാനപ്പെട്ട പുസ്തകമാണ്. വൈദിക സംസ്കൃതത്തിൽ രചിക്കപ്പെട്ടിട്ടുള്ള സൂക്തങ്ങളാണ് വേദങ്ങൾ. വേദത്തിനെ പറ്റിയാണ് പഠിക്കാൻ പോണത്. വേദം ഭഗവാനിൽ നിന്ന് വന്നത്. വേദം എന്ന് വെച്ചാൽ എന്താണ് വേദം? അറിവ് അറിവ് അറിവ്. അത് എവിടുന്ന് എന്തറിവാണ്? നമ്മുടെ ഭൗതികമായ അറിവുകളെയൊന്നുമല്ല വേദം എന്ന് പറയാ. ഇത് അതീന്ദ്രിയമായിട്ടുള്ളത് അല്ലെ? അതീന്ദ്രിയ അറിവാണ്. അതായത് ഭഗവാനിൽ നിന്ന് വന്നത്. തേനെ ബ്രഹ്മഹൃദായ ആദികവയെ മുഖ്യന്തിയ സൂരയ എന്ന് നമ്മൾ ഭാഗവതത്തിൽ പറഞ്ഞിട്ടുണ്ട്.
ഭഗവാൻ ബ്രഹ്മാവിന്റെ ഹൃദയത്തിലേക്ക് നിർഗമിപ്പിച്ചതാണ് ഈ അറിവുകളൊക്കെ, വേദങ്ങളൊക്കെ. അപ്പൊ വൈദിക സംസ്കൃതത്തിൽ രചിക്കപ്പെട്ടിട്ടുള്ള സൂക്തങ്ങളാണ് വേദങ്ങൾ. നമ്മുടെ നോട്ടും ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോയിന്റ് ഒക്കെ ഒന്ന് എഴുതിയെടുക്കണേ. വേദങ്ങൾ എന്ന് വെച്ചാല് വൈദിക സംസ്കൃതത്തിൽ രചിക്കപ്പെട്ടിട്ടുള്ള സൂക്തങ്ങളാണ് വേദങ്ങൾ. ഈ വേദങ്ങളിൽ നിന്നാണ് പിന്നെ പുരാണങ്ങളും ഇതിഹാസങ്ങളും എല്ലാം വേർതിരിച്ച് വേദവ്യാസൻ എല്ലാം വേർതിരിച്ചൊക്കെ റെഡിയാക്കിയത്. വൈദിക സംസ്കൃതത്തിൽ രചിക്കപ്പെട്ടിട്ടുള്ള സൂക്തങ്ങളാണ് വേദങ്ങൾ. അറിയുക എന്ന അർത്ഥമാണ് വിത്ത് എന്ന ശബ്ദത്തിൽ നിന്നാണ് വേദങ്ങൾ ഉണ്ടായത്. വിത്ത് എന്ന് വെച്ചാല് ദയ എന്നുള്ളതിന്റെ വിദ് എന്ന വാക്കിൽ നിന്നാണ് വേദം എന്ന പദം ഉണ്ടായത്. വിദ് എന്ന വാക്കിന്റെ അർത്ഥം അറിയുക എന്നാണ്. വിദ് എന്ന വാക്കിൽ നിന്നാണ് വേദം എന്ന പദമുണ്ടായത്. വിദ് എന്നാല് എന്താണ് അർത്ഥം? അറിയുക എന്ന അർത്ഥമുള്ള വിദ് എന്ന വാക്കിൽ നിന്നാണ് വേദം എന്ന പദം ഉണ്ടായതെന്ന് പറയപ്പെടുന്നു. അപ്പൊ വേദങ്ങളെ പ്രകൃതി കാവ്യം എന്നും വിളിക്കുന്നു. വേദങ്ങളെ ഭഗവാന്റെ ബഹിരംഗ ശക്തിയായ പ്രകൃതി, എല്ലാം ഭഗവാനിൽ നിന്ന് തന്നെ ഉണ്ടായത്. അപ്പൊ വേദങ്ങളെ പൊതുവെ പ്രകൃതി കാവ്യം എന്ന് വിളിക്കുന്നു. 4 വേദങ്ങളുണ്ട്. ഏതൊക്കെയാണെന്ന് നമുക്കറിയാലോ. ഏതൊക്കെയാണ് 4 വേദങ്ങൾ? ഋഗ്വേദം, സാമവേദം, അഥർവവേദം, ഋഗ്വേദം. ഋഗ്വേദ, യജുർവേദ, സാമവേദം, അഥർവവേദം. ഋഗ്വേദം, സാമവേദം, യജുർവേദം, അഥർവവേദം. 4 വേദങ്ങൾ ഏതൊക്കെയാണ്? ഋഗ്വേദം, സാമവേദം, യജുർവേദം, അഥർവവേദം. അതായത് ഹൈന്ദവ വിശുദ്ധ ഗ്രന്ഥങ്ങളെയാണ് വേദങ്ങൾ എന്ന് പറയുന്നത്. ഹൈന്ദവ വിശുദ്ധ ഗ്രന്ഥങ്ങളാണ് വേദങ്ങൾ. അപ്പൊ ഈശോപനിഷത്ത് അല്ലെങ്കിൽ ഈശാവാസ്യം എന്നും കൂടി പറയും. ഈശാവാസ്യം ഉപനിഷത്ത് ഏത് വേദത്തിൽ നിന്നാണ് എടുത്ത ഭാഗമാണ്? ഏത് വേദത്തിൽ നിന്നാണ്? യജുർവേദത്തിൽ നിന്ന് എടുത്തതാണ്. അതിന്റെ ഒരു ഭാഗമാണ് ഈശോപനിഷത്ത്. എന്താണ് ഈശോപനിഷത്ത് അല്ലെങ്കിൽ ഈശാവാസ്യം എന്ന് പറയും. ഈശാവാസ്യം ഉപനിഷത്ത് യജുർവേദത്തിന്റെ ഭാഗമാണ്. വേദാന്തത്തിന്റെ സാരവത്താണ് ഈശോപനിഷത്ത്. വേദാന്തത്തിന്റെ സാരവത്താണ് ഈശോപനിഷത്ത്. ഈശോപനിഷത്ത് എന്നാല് ഭഗവാനാൽ സംരക്ഷിക്കപ്പെട്ടതാണ് വേദങ്ങള്. അതായത് ഭഗവാൻ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് എന്നാണ് അർത്ഥം. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ടത്, ഏറ്റവും ആദ്യത്തെ അറിവ് വേദങ്ങളിൽ നിന്നാണ്. പിന്നീട് 4 തിരിച്ചു വേദവ്യാസൻ. അങ്ങനെ അതിൽ നിന്നാണ് നമ്മൾക്ക് ഓരോരോ അറിവുകളെ, ശാസ്ത്ര ഗ്രന്ഥങ്ങള് എല്ലാം ഉണ്ടായത് വേദങ്ങളിൽ നിന്നാണ്. അപ്പൊ അതിൻ്റെ ആ യജുർവേദത്തിന്റെ ഒരു ഭാഗമാണ് നമ്മൾക്ക് പഠിക്കാനായിട്ട് ഒരു അവസരം, ഒരു ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ലഭിച്ചിരിക്കുന്നത്. നമ്മൾക്ക് സംസ്കൃതം അറിയില്ല. നമ്മൾ ഏതോ ഒരു കോണിൽ എവിടെയോ ജനിച്ച് മരിച്ച് ജീവിച്ച് ഒരു മനുഷ്യജന്മം കിട്ടി ഇങ്ങനെ വന്നിട്ട് നമ്മൾക്ക് അത്രയും പ്രധാനപ്പെട്ട ഒരു വേദത്തിൻ്റെ ഒരു ഭാഗം പഠിക്കാനുള്ള അവസരം ലഭിച്ചിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഭഗവാന്റെ കാരുണ്യം എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഇതിനെപ്പറ്റി കുറച്ചെങ്കിലും ഒന്നറിയാൻ സാധിക്കുന്നത് ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ്. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ ഭഗവാനാൽ സംരക്ഷിക്കപ്പെട്ടതാണ് വേദങ്ങള്. ഭഗവാൻ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നതാണ് വേദങ്ങൾ. അത്
സാമാന്യം ആയിട്ടുള്ള ജനങ്ങൾക്കൊന്നും പറഞ്ഞാലും മനസ്സിലാവില്ല. അവർക്കത് പഠിക്കാനുള്ള താല്പര്യം ഉണ്ടാവണമെങ്കിൽ ഭഗവാന്റെ കാരുണ്യം തന്നെ വേണം. ഹരേ കൃഷ്ണ. അത്രയാണ് ഈശോപനിഷത്തിനെ പറ്റി പറയാനുള്ളത്. ഇനി നോക്കാം നമുക്ക്. ഈശോപനിഷത്തിന്റെ അവതാരിക എന്ന പുസ്തകത്തിൽ കുറേ അധികം കാര്യങ്ങളുണ്ട്. അവതാരികയില് വേദം എന്നാൽ അറിവ്, അത് അന്തിമമായ ലക്ഷ്യം. വേദം എന്നാൽ അറിവ്. അപ്പൊ ഏത് ജ്ഞാനവും വേദമാണ്. എന്തറിവും അത് സാധാരണ ജ്ഞാനമല്ല, ആത്മീയ ജ്ഞാനം. അതിനാണ് അറിവ് എന്ന് പറയുന്നത്. ഇനി ഈ മുക്താത്മാവും ഉണ്ട്, ബദ്ധാത്മാവും ഉണ്ട്. നമ്മൾ ഏത് ഗണത്തിൽ വിടും? നമ്മൾ ബദ്ധാത്മാവ്. മുക്താത്മാവ് ഋഷിമാരും അതെല്ലാം അരച്ച് കലയ്ക്ക് പഠിച്ചിരിക്കുന്ന ആൾക്കാരൊക്കെയാണ് മുക്താത്മാക്കള്. ഈ ബദ്ധാത്മാക്കളും മുക്താത്മാക്കളും തമ്മിൽ വ്യത്യാസമുണ്ട്. ഈ ബദ്ധാത്മാക്കള് അതായത് ഭഗവാന്റെ തന്നെ തടസ്ഥ ശക്തി അല്ലെ, ആ തടസ്ഥ ശക്തിയായ ബദ്ധാത്മാക്കൾക്ക് 4 ന്യൂനതകളുണ്ട്. 4 കുറവുകളുണ്ട്. അത് നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. എന്താണ് ആദ്യത്തെ ഇതെന്താന്ന് വെച്ചാൽ, ഒന്നാമത്തെ ന്യൂനത ബദ്ധാത്മാവിന് തെറ്റ് പറ്റുന്നു. നമ്മൾക്ക് എപ്പോഴും തെറ്റ് പറ്റും. അയ്യോ തെറ്റിപ്പോയേട്ടാ, അങ്ങനെ തെറ്റ് പറ്റിപ്പോകും. എന്തോ ചിലരത് പറഞ്ഞ് സമർത്ഥിച്ച് നിൽക്കാനൊക്കെ നോക്കും. പക്ഷേ നമ്മൾ അത് അംഗീകരിച്ചേ പറ്റുള്ളൂ. ബദ്ധാത്മാവിൻ്റെ ഒരു ന്യൂനതയാണ് തെറ്റ് പറ്റുന്നു. ബദ്ധാത്മാവിന് ന്യൂനത തെറ്റ് പറ്റുന്നു. ഉദാഹരണമായി നമ്മുടെ രാജ്യത്ത് മഹാത്മാഗാന്ധി മഹാനായ ഒരു വ്യക്തിയായി ഗണിക്കപ്പെടുന്നു. പക്ഷേ അദ്ദേഹം പോലും പല തെറ്റുകളും ചെയ്തിട്ടുണ്ട്. നമ്മൾ പല തെറ്റുകളും ഇതുവരെ പലതും തെറ്റുകളെ ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ അംഗീകരിച്ചേ പറ്റുള്ളൂ. അപ്പം നമ്മുടെ ജീവിതത്തിൻ്റെ ഘട്ടത്തിൽ പല ഘട്ടങ്ങളിലും പല തെറ്റുകളും ചെറുത് തുടങ്ങി വലുത് വരെ പല തെറ്റുകളും സംഭവിക്കുന്നുണ്ട്. നമ്മൾ ഭഗവാനിൽ ശരണാഗതി പ്രാപിക്കും തോറും തെറ്റുകൾ കുറഞ്ഞു വരും. പക്ഷേ തെറ്റ് പറ്റുന്നത് ബദ്ധാത്മാവിൻ്റെ ഒരു ന്യൂനതയാണ്. ഇപ്പൊ ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിൽ ഗാന്ധിജിയോട് സഹായി പറഞ്ഞു, അങ്ങ് ഡൽഹി യോഗത്തിന് പോകരുത്, അപകടമുണ്ടെന്ന് ഞാൻ കേട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. പക്ഷെ അദ്ദേഹം കേട്ടില്ല, പോകാൻ നിർബന്ധം പിടിച്ചു, വധിക്കപ്പെടുകയും ചെയ്തു. അപ്പൊ അതാണ് മഹാത്മാഗാന്ധിയൊക്കെ വരെ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നത്. അതേപോലെ നിരവധി മഹാന്മാര്, അമേരിക്കൻ പ്രസിഡന്റ് കെന്നഡി അതുപോലുള്ളവരൊക്കെ മഹാന്മാര് വരെ തെറ്റിലകപ്പെടുന്നു. എന്തുകൊണ്ടാണ്? അവര് ബദ്ധാത്മാവാണ്. അതൊരു ന്യൂനത. ഇനി രണ്ടാമത്തെ ന്യൂനത എന്താണ്? ബദ്ധാത്മാവ് മായയ്ക്ക് വശംവദനാകുന്നു. മായ ഭഗവാന്റെ തന്നെ ബഹിരംഗ ശക്തിയാണ് മായ. പല മോഹിപ്പിക്കുന്ന കാര്യങ്ങളിലൊക്കെ നമ്മൾ ചെന്ന് ചാടും അല്ലെ. ഇന്ദ്രിയ പൂരണത്തിനായി ഈ ലോകം, ഈ ഇത് മുഴുവൻ നമ്മൾക്ക് വേണ്ടിയുള്ളതാണ്, ഇത് നമ്മൾക്ക് ആസ്വദിക്കാനുള്ളതാണ്, ഇത് മറ്റാരുടെ അല്ല, എൻ്റെ മാത്രമാണ് എന്നുള്ള ഒരു അതിൽ നമ്മൾ മായയ്ക്ക് വശംവദനാകുന്നു. അത് രണ്ടാമത്തെ ന്യൂനത. അതാണ് സകലതും ശരീരമാണ് താൻ. അപ്പൊ ശരീരത്തിൻ്റെ ഇന്ദ്രിയ പൂരണത്തിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം? എല്ലാ വിഭവങ്ങളും നമ്മളുടേതാണ് എന്നുള്ളൊരു മട്ടിയിൽ നമ്മൾ അതെല്ലാം ചെയ്യുന്നു. അങ്ങനെ ശരീരത്തെ താനെന്ന് വിശ്വസിച്ചുകൊണ്ട് എല്ലാം നമ്മുടേതാണ് എന്നുള്ളൊരു അഹങ്കാരത്തിൽ നടക്കുന്നതിനാണ് മായയ്ക്ക് വശംവദനാവുന്നു. ഞാൻ ഇന്ന ആളാണ്, എന്നെ അറിയാത്തവരുണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ വലിയൊരു അഹങ്കാരത്തിൽ. ഇത് ശരിക്കും ഒരു ശാരീരികമായ ആ തിരിച്ചറിയലാണ്. നമ്മൾ ശരിക്കും ആത്മാവാണ്, ഭഗവാന്റെ ഒരംശം. ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം ഭഗവാന്റേതാണ്. ഇനി മൂന്നാമത്തെ ന്യൂനത എന്ന് പറയുന്നത് ചതിക്കാനുള്ള പ്രവണത. നമ്മൾക്ക് എപ്പോഴും മറ്റുള്ളവരെ ചതിച്ച് മുന്നേറണം. എനിക്കൊന്നും വരില്ല, മറ്റുള്ളവർക്ക് വന്നാലും ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരെ ചതിക്കാനുള്ളൊരു പ്രവണത വലിയ തരത്തിലില്ലെങ്കിലും നമ്മൾക്കിടെ എല്ലാവരുടെയും മനസ്സിൽ അതുണ്ട്. ഒരു വ്യക്തി എത്ര മൂഢനാണെങ്കിലും അതിബുദ്ധിമാനാണെങ്കിലും എന്താണ് മായാബാധിതനായി തെറ്റ് ചെയ്യുമ്പോഴും
അതിനെ ന്യായീകരിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് വിഷമമുണ്ടായാലും ഒരു കുഴപ്പമില്ല എന്നുള്ളൊരു തരത്തിൽ അതിനെ ന്യായീകരിച്ചുകൊണ്ട് അത് തെറ്റ് മൂടി വയ്ക്കാനുള്ള ശ്രമം നടത്തും. അതാണ് ചതിക്കാനുള്ള പ്രവണത. പിന്നെ നമ്മുടെ നാലാമത്തെ ന്യൂനത, നമ്മുടെ ഇന്ദ്രിയങ്ങൾ അപൂർണങ്ങളാണ്, പൂർണ്ണമല്ല. ഇന്ദ്രിയം എന്ന് വെച്ചാൽ കണ്ണ്, കാത്, ചെവി, ത്വക്ക്, ഇതെല്ലാം അപൂർണങ്ങളാണ്. നമ്മുടെ നേത്രങ്ങളെ പറ്റി ഞാൻ കണ്ണുകൊണ്ട് കണ്ടതാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അങ്ങോട്ട് സ്ഥിരീകരിക്കും. പക്ഷെ നമ്മൾക്ക് കാണാൻ പറ്റാത്ത പല സംഗതികളും ഈ ലോകത്ത് നടക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ. എല്ലാരും മ്യൂട്ട് ചെയ്ത് വെക്കണേ. ഹരേ കൃഷ്ണ. കേൾക്കണില്ലേ? അപ്പൊ ശ്രദ്ധിച്ചിരിക്കണേ. ഹരേ കൃഷ്ണ. അപ്പൊ ന്യൂനതകളാണ് ഈ 4 പറഞ്ഞത്. എന്താണ് ഒന്നെന്താണ് ആദ്യം പറഞ്ഞത്? തെറ്റുപറ്റുന്നു. തെറ്റുപറ്റുന്നു, മായയ്ക്ക് വശംവദനാകുന്നു, പ്രവണത. നമ്മുടെ ഇന്ദ്രിയങ്ങൾ അപൂർണങ്ങളാണ്. മാതാജി ഒരാളോട് പറയണം, ഒന്നും ഒരാളോട് പറയാം. അല്ല, ഇതിപ്പോ എല്ലാവർക്കും അറിയണതാണല്ലോ, എല്ലാവർക്കും മനസ്സിലായതാണല്ലോ. എന്നാലും ചിലവർക്ക് അത് മനസ്സിലായില്ലെങ്കിൽ ഒരാൾ പറയണമെങ്കിൽ മനസ്സിലാവും. അതെ അതെ അതെ. എല്ലാരും കൂടി പറയുമ്പോ അതൊരു ബുദ്ധിമുട്ടാണ്. ശരിയാണ്. അപ്പൊ ഓരോരായിട്ട് അങ്ങനെ പറയുക. അത് മനസ്സിലായതുകൊണ്ടാണ് 4. ഒന്ന് എല്ലാരും പറഞ്ഞിട്ട് മൈക്കൊന്ന് മ്യൂട്ട് ചെയ്ത് വെക്കണേ. അതെ, എന്നിട്ട് മ്യൂട്ട് ചെയ്ത് വെക്കണം. അതെ. അപ്പൊ എന്താണ് ഒന്നാമത്തെ ന്യൂനത തെറ്റുപറ്റുന്നു, രണ്ടാമത് മായയ്ക്ക് വശംവദനാകുന്നു, മൂന്നാമത് ചതിക്കാനുള്ള പ്രവണത, നാലാമത് നമ്മുടെ ഇന്ദ്രിയങ്ങൾ അപൂർണങ്ങളാണ്. ഇത്രേ പറഞ്ഞോളൂ. അതൊന്ന് നോട്ട് ചെയ്താൽ മതി. അപ്പൊ വേദങ്ങളെ ഹൈന്ദവ വേദം എന്ന് വിളിച്ചേക്കാം. എന്നാൽ ഹിന്ദു എന്നൊരു വിദേശ നാമമാണ്. നാം ഹിന്ദുക്കളല്ല. നമ്മുടെ വ്യക്തിത്വം വർണ്ണാശ്രമമാണ്. ഇപ്പൊ ഈശോപനിഷത്തിലെ 1 തുടങ്ങി 3 വരെയുള്ള ശ്ലോകങ്ങള് കൃഷ്ണനുമായുള്ള ബന്ധത്തിൽ കർമ്മം ചെയ്യുന്നത് കൊണ്ട് ലഭിക്കുന്ന പൂർണ്ണത ആണ്. ഇതിലെ ശ്ലോകങ്ങളില് 1 തുടങ്ങി ധ്യാന ശ്ലോകവും പിന്നെ 1 തുടങ്ങി 3 വരെയുള്ള ആദ്യത്തെ ഇത് ധ്യാന ശ്ലോകമാണ്. അത് പ്രാർത്ഥിക്കാൻ വേണ്ടിയല്ല, ധ്യാനിക്കാനിരിക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന ശ്ലോകമാണ്. ഒന്നാമത്തത് ധ്യാനം. പിന്നെ ശ്ലോകം 1 തുടങ്ങി 3 വരെയുള്ളത് കൃഷ്ണനുമായുള്ള ബന്ധത്തിൽ കർമ്മം ചെയ്യുന്നത് കൊണ്ട് ലഭിക്കുന്ന പൂർണ്ണത. ഈശാവാസ്യ ബോധത്തിൽ പ്രവർത്തിക്കുന്നതിൻ്റെ പ്രയോജനങ്ങളെക്കുറിച്ച് പറയുന്നു. ഭഗവാന്റെ ഉടമസ്ഥതാവകാശം തിരിച്ചറിയാൻ കഴിയാത്തവരുടെ വിധി. ഇതെല്ലാം ഈ പ്രപഞ്ചം മുഴുവൻ ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് വേണം ഈ പ്രപഞ്ചത്തിൽ ജീവിക്കാൻ. അങ്ങനെ ജീവിക്കാത്തവർക്ക്, ആ ഉടമസ്ഥതാവകാശം തിരിച്ചറിയാൻ കഴിയാത്തവരുടെ വിധി എന്താവും? ഇതൊക്കെ പറയണതാണ് ശ്ലോകം 1 തുടങ്ങി 3 വരെയുള്ള ശ്ലോകങ്ങൾ. ഇനി അടുത്തത് എന്താ നോക്കാം നമുക്ക്. ഇനി 4 തുടങ്ങി 8 വരെയുള്ള ശ്ലോകങ്ങള് അചിന്തനീയമായ ഭഗവാനെ ഒരു മഹാഭാഗവതന് മാത്രമേ അറിയാൻ കഴിയൂ. നമ്മുടെ ഇന്ദ്രിയങ്ങൾ അപൂർണങ്ങളാണെന്ന് നമ്മൾ പറഞ്ഞ ഭഗവാൻ നമ്മുടെ മുന്നിൽ വന്ന് നിന്നാലും നമ്മൾക്ക് കാണാൻ പറ്റില്ല. നമ്മുടെ മാംസചക്ഷുഷുക്കളെ കൊണ്ട് ഭഗവാനെ കാണാൻ സാധിക്കില്ല. അചിന്തനീയമാണ്. ആ ഭഗവാനെ ഒരു മഹാഭാഗവതന് മാത്രമേ അറിയാൻ കഴിയൂ എന്ന് പറയുന്ന ശ്ലോകമാണ് 4 തുടങ്ങി 8 വരെയുള്ളത്. ഇനി 9 തുടങ്ങി 11 വരെയുള്ള ശ്ലോകങ്ങളിൽ എന്ത് പറയുന്നു? ജ്ഞാനത്തിനെ പോഷിപ്പിക്കുന്നതിനെയും അജ്ഞാനത്തിനെയും താരതമ്യം ചെയ്യുന്നു. ജ്ഞാനവും അജ്ഞാനവും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ച് അതിലുള്ളൊരു താരതമ്യ പഠനത്തെ പറ്റിയാണ് ശ്ലോകം 9 തുടങ്ങി 11 വരെയുള്ളത്. ഇനി 12 തുടങ്ങി 14, 12, 13, 14 ശ്ലോകങ്ങൾ എന്താണ്? നിരപേക്ഷമായ ആരാധനയെ അപേക്ഷമായ ആരാധനയുമായി താരതമ്യം ചെയ്യുന്നു. അതായത് നമ്മൾ ഭഗവാന്റെ വിഗ്രഹം ഒരു വ്യക്തിയെ ആണെന്ന് സങ്കല്പിച്ചുകൊണ്ടാണ് നമ്മൾ ഭഗവാന് ഭോഗം സമർപ്പിക്കുന്നതും
ഭഗവാൻ ആരതി ഒഴിയുന്നതും എല്ലാം ഭഗവാൻ നമ്മുടെ മുന്നിലുണ്ട്. ഭഗവാൻ എന്താണ് ഇത് രൂപത്തില് അല്ലെ, ശിലയിൽ നിന്ന് ഭഗവാൻ ആ രൂപത്തിൽ ഇരിക്കുന്നു എന്നുള്ളൊരു, ഭഗവാന് രൂപമുണ്ട് എന്ന് നമ്മൾ ചിന്തിച്ചുകൊണ്ട് ഭഗവാനെ ആരാധന ചെയ്യുന്നതും, നിരപേക്ഷമായ ആരാധന, വെറും ബ്രഹ്മത്തെക്കുറിച്ച് ആരാധന ചെയ്യുന്നതും തമ്മിലുള്ള താരതമ്യം. ശരിക്കും ഭക്തന്മാര് ഭാഗവതത്തെയും ശാസ്ത്രഗ്രന്ഥങ്ങളെയും അതേപോലെ ഭഗവാന്റെ ആ രൂപത്തെയും ഒക്കെ ഭഗവാനായിട്ടാണ് കാണുന്നത്. ഗുരുവായൂര് പോയി അമ്പലത്തിൽ പോയിട്ട് കൃഷ്ണ എന്ന് വിളിക്കണത് ആ ബിംബം അത് ശരിക്കും കൃഷ്ണൻ തന്നെയാണെന്നുള്ളൊരു സങ്കല്പത്തില് കൃഷ്ണനായി തന്നെയാണ് നമ്മൾ വിളിച്ച് നമ്മുടെ സങ്കടങ്ങളും നമ്മളെ കാണാനായിട്ടുള്ള ഒരു ആഗ്രഹത്തോടെ പോകുന്നത് അല്ലേ. അപ്പൊ അങ്ങനെ അത് തമ്മിലുള്ള താരതമ്യമാണ് ശ്ലോകം 12 തുടങ്ങി 14. ഇനി ശ്ലോകം 15 തുടങ്ങി 19 ഭഗവാന്റെ ആത്മീയ രൂപം വെളിപ്പെടാനുള്ള പ്രാർത്ഥനകളെ കുറിച്ചുള്ള ശ്ലോകമാണ്. ഭഗവാനെ ആത്മീയ രൂപം നമുക്ക് വെളിവാക്കി തരണേ. നമ്മുടെ ഇന്ദ്രിയങ്ങളും എല്ലാം, നമുക്ക് പല ന്യൂനതകളും ഉണ്ട്, അതെല്ലാം മാറ്റി ഭഗവാനോട് നമ്മൾക്ക് ആ ആത്മീയ രൂപം ഒന്ന് വെളിവാക്കിപ്പെടാനുള്ള പ്രാർത്ഥനകളാണ് ശ്ലോകം 15 തുടങ്ങി 19 വരെയുള്ളത്. അടുത്തത് പിന്നെ ഈ പുസ്തകത്തിന്റെ ഇത് ഒരു അവതാരികനെ പറ്റിയാണ് ഇന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഓരോന്ന് പറഞ്ഞ് മനസ്സിലാക്കണത്. പ്രമുഖ വിഷയങ്ങൾ എന്തൊക്കെയാണ്? ഈ 7 പ്രമുഖ വിഷയങ്ങളാണ് നമ്മുടെ ഈശോപനിഷത്തില് നമ്മൾ ചർച്ച ചെയ്യണത്. ഏതൊക്കെയാണ്? ഒന്ന് ജ്ഞാനം. ജ്ഞാനം എന്ന് വെച്ചാല് എന്താണ്? അറിവ്. അറിവ്. ജ്ഞാനം. പിന്നെ വിജ്ഞാന സിദ്ധാന്തം. എന്താണ് ജ്ഞാനവും വിജ്ഞാനവും തമ്മിലുള്ള വ്യത്യാസം? വിശേഷാൽ അറിയുന്നത് വിജ്ഞാനം, അറിവില്ലായ്മ അല്ലേ? വിജ്ഞാനം വിശേഷാൽ അറിയുന്നത് വിജ്ഞാനം, അതായത് ജ്ഞാനത്തെ പ്രായോഗികമാക്കുമ്പോൾ നമ്മളുടെ എന്താണ് ജീവിതത്തില് അത് പ്രായോഗികമായിട്ട് പ്രയോഗിക്കുമ്പോൾ അത് വിജ്ഞാനായി. ജ്ഞാനത്തെ ഇപ്പൊ ജ്ഞാനം, പഞ്ചസാരയ്ക്ക് മധുരമുണ്ട് എന്ന് നമ്മള് അറിയാം. പഞ്ചസാര കേൾക്കുമ്പോ അത് മധുരമുണ്ടെന്ന് അറിയാം. പക്ഷെ അതൊന്ന് തൊട്ട് നാവിൽ വെക്കുമ്പോഴാണ് അത് എന്താണ് എന്നുള്ളത് അല്ലെ. അത് പിന്നെ ഒരിക്കലും നമ്മൾക്ക് ഇപ്പൊ കൊച്ചുകുട്ടികൾക്കൊന്ന് കാണുമ്പോൾ മനസ്സിലാവില്ല. പക്ഷെ അത് തൊട്ട് നാവിൽ വെക്കുമ്പോൾ നമുക്ക് പിന്നെ ഒരിക്കലും അതിൻ്റെ സ്വാദ് മറക്കില്ല. അത് വിജ്ഞാനമായി തീർന്ന്. അതേപോലെ ഉപ്പ്, 2 വെളുത്ത പൊടിയാണ്, ഉപ്പിൻ്റെ രുചി ഉപ്പ് രസമാണ് എന്നുള്ളത് മനസ്സിലാക്കണം. അങ്ങനെ ജ്ഞാനത്തെ നമ്മുടെ ജീവിതത്തിൽ അത് പകർത്തുമ്പോൾ അത് വിജ്ഞാനമായി. അല്ലാണ്ട് ഇല്ലാത്തത്, ജ്ഞാനം ഇല്ലാത്തതല്ല വിജ്ഞാനം, അത് അജ്ഞാനം എന്നാണ് പറയുക. എന്താണ് പറയുക? അജ്ഞാനം. ഇത് ജ്ഞാനം, വിജ്ഞാനം, വിജ്ഞാന സിദ്ധാന്തം. പിന്നെ ജീവജാലങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യുന്നു. ആത്മീയതയും ഭൗതികവാദവും. ആത്മീയത നമ്മൾ അതീന്ദ്രിയമായിട്ടുള്ള അറിവിനാണ് ആത്മീയത. ഭഗവാനിലേക്ക് എത്തിച്ചേരണം എന്നുള്ള ഒരു മനസ്സിൽ നമ്മുടെ ചിന്ത വരുമ്പോൾ തന്നെ നമ്മൾ ആത്മീയതയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കാം. ഭഗവാനെ കാണണം, കൃഷ്ണനെ കാണണം, ഭഗവാന് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യണം. അങ്ങനെയൊക്കെ ഉള്ളത് വരുമ്പോഴാണ് ആത്മീയതയാവുന്നത്. പിന്നെ അവ്യക്തിഗത വാദത്തെ പരാജയപ്പെടുത്തുന്നു. ഭഗവാന് രൂപമില്ല എന്ന് പല മൂഢന്മാരും പറഞ്ഞുകൊണ്ട് കിടക്കുന്നു, അതിനെ പരാജയപ്പെടുത്തുന്നു. പിന്നെ ഭക്തിയെക്കുറിച്ച് പറയുന്നു, പരമസത്യത്തെക്കുറിച്ച് പറയുന്നു, ഈശാവാസ്യ തത്വം എന്താണെന്ന്. ഈ 7 വിഷയങ്ങളാണ് നമ്മൾ ഈ ചെറിയ പുസ്തകത്തിലൂടെ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അടുത്തത് നോക്കാം. അവതാരിക. വേദത്തിന്റെ നിർവചനവും വേദങ്ങളിൽ നിന്ന് മാർഗനിർദ്ദേശം സ്വീകരിക്കേണ്ടതിന്റെ ആവശ്യകതയും ശ്രീല പ്രഭുപാദർ സ്ഥാപിക്കുന്നു. ശ്രുതിയുടെ ഭാഗമായതിനാൽ ഈശോപനിഷത്ത് നേരിട്ട് വേദ സാഹിത്യമാണ്. ശ്രുതി അതായത് ഭഗവാനിൽ നിന്ന് ശ്രുതി വന്നതാണ് വേദം എന്ന് പറയുന്നത്. ഭഗവാനിൽ നിന്ന്, അല്ലാണ്ട് ഒന്നും എഴുതി വെച്ചിട്ട് അങ്ങനെ കിട്ടിയതല്ല. കേട്ട്, പണ്ടത്തെ ആൾക്കാർക്ക്
കേട്ടാ മതി, അതെല്ലാം മനസ്സിലേക്ക് പകർന്നു കൊടുക്കുകയാണ് ചെയ്യണം. നമ്മൾ കാണുന്നുണ്ടെങ്കിലോ, കേട്ടാൽ അതപ്പം തന്നെ ഒരു ചെവിയിൽ കൂടെ മറ്റൊരു ചെവിയിലേക്ക് പോകും. ശരിക്കും എന്താ വേണ്ടത്? ഒരു ചെവിയിലൂടെ നമ്മുടെ മനസ്സിലേക്കാണ് വരേണ്ടത്. അല്ലെ, രണ്ട് ചെവിയാണ് നമ്മൾക്ക് തന്നിരിക്കണേ. രണ്ട് ചെവിയിലൂടെയും നമ്മുടെ മനസ്സിലേക്ക് ആ അറിവ് കയറുകയാണ് വേണ്ടത്. അപ്പോഴാണ് നമ്മൾക്കത് മനസ്സിലാക്കി മറക്കാതെ മനസ്സിലിരിക്കുള്ളൂ. അതിന് എന്ത് വേണം? പരിശീലനം വേണം, അല്ലെ? ശ്രുതിയുടെ ഭാഗമായത്. അതേസമയം പണ്ടൊക്കെയുള്ള ഋഷിമാര് അതെല്ലാം കേട്ടാൽ മതി, അവർക്ക് അതെല്ലാം അവര് അപ്പൊ തന്നെ ഹൃദയസ്ഥമാക്കി പറയും. ഇപ്പൊ ഗുരുകുല സമ്പ്രദായത്തിലൊക്കെ കൊച്ചുകുട്ടികള് ഓരോ ശ്ലോകങ്ങൾ ഇങ്ങനെ തെറ്റാതെ അവര് ഇങ്ങനെ ചൊല്ലണ കേൾക്കുമ്പോൾ നമ്മൾക്ക് തന്നെ അതിശയായി തീർന്നു. അതെങ്ങനെയാണ്? പ്രാക്ടീസ് കൊണ്ട്, പരിശീലനം കൊണ്ടാണ് അവരതൊക്കെ പഠിച്ച് ഓരോ ശ്ലോകങ്ങൾ പഠിച്ചെടുക്കുന്നത്. അപ്പൊ ഈശോപനിഷത്ത് നേരിട്ട് വേദ സാഹിത്യമാണ്. ശ്രുതിയെ മാതാവിനെ പോലെയാണ് ഗണിക്കുന്നത്. ശ്രുതി എന്ന് വെച്ചാൽ എന്താണ്? മാതാവിനെ പോലെയാണ് ഗണിക്കുന്നത്. അമ്മയിൽ നിന്ന് നാം അളവറ്റ ജ്ഞാനം കൈവരിക്കുന്നു. ചെറുപ്പത്തില് നമ്മളുടെ എല്ലാ അറിവും തരുന്നത് അമ്മയാണ്, അല്ലെ? അമ്മയിൽ നിന്നാണ് കിട്ടുന്നത്. അത് കഴിഞ്ഞു ഇപ്പൊ അമ്മ പറയാണ്, അച്ഛൻ ആരാണെന്നോ അമ്മ ചൂണ്ടിക്കാണിക്കാണ്, അതായിരിക്കും അത് ശരിയാണെന്ന് മക്കൾ അങ്ങോട്ട് സമ്മതിക്കുകയാണ് ചെയ്യണത്, അല്ലെ? നിങ്ങളുടെ അച്ഛൻ ആരാണെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ ആരെയാണ് ആശ്രയിക്കുക? നമ്മുടെ അമ്മയെ ആശ്രയിക്കുന്നു. അതുപോലെ സ്വന്തം അനുഭവത്തിന് അതീതമായ, നമ്മളുടെ അനുഭവങ്ങൾക്ക് അതീതം, അതിനേക്കാൾ മേലെയുള്ളത് വസ്തുത അറിയണമെങ്കിൽ, നമുക്ക് ഒന്നും അറിയാത്ത പല കാര്യങ്ങളും അറിയണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? പരീക്ഷണ അടിസ്ഥാനത്തിനുള്ള അറിവിന് അതീതമായ കാര്യങ്ങൾ അറിയേണ്ടതുണ്ടെങ്കിൽ, ഇപ്പൊ ഒരു മൈക്രോസ്കോപ്പ് നമ്മൾ വിചാരിക്കും സയൻസ് കൊണ്ട് എല്ലാം അറിയാൻ സാധിക്കുന്നു വിചാരിക്കും, അല്ലെ? സയൻസ് പഠിച്ചു കഴിഞ്ഞാല് എല്ലാം അറിയാൻ സാധിക്കും ഓരോ പരീക്ഷണങ്ങളിലൂടെ. ഇപ്പൊ ജലം തന്നെ, ഹൈഡ്രജനും ഓക്സിജനും ചേർന്നതാണ് ജലം എന്നവര് കണ്ടുപിടിച്ചു. എന്ന് വെച്ച് ഹൈഡ്രജനും ഓക്സിജനും ചേർത്തിട്ട് അവർക്ക് ജലം ഉണ്ടാക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും, അല്ലെ? അതേപോലെ ഈ കാണുന്ന ജലമൊക്കെ അങ്ങനെ ചേർത്ത് ഉണ്ടാക്കാൻ സാധിക്കുമോ? അതൊന്നും സാധിക്കില്ല. അതുപോലെ ഇപ്പൊ മൈക്രോസ്കോപ്പ് കൊണ്ട് ചെറിയ ജീവികളെയൊക്കെ കാണാൻ പറ്റും. അതേസമയം അതിനു പോലും കഴിയാത്ത നമ്മുടെ അനുഭവത്തിന് അതീതമായ വസ്തുക്കളെ അറിയണമെങ്കിൽ പരീക്ഷണാടിസ്ഥാനത്തിലുള്ള അറിവിന് അതീതമായ കാര്യങ്ങൾ അറിയേണ്ടതുണ്ടെങ്കിൽ, ഇന്ദ്രിയ അതീതമായ, നമ്മുടെ ഇന്ദ്രിയങ്ങൾക്കൊക്കെ ന്യൂനതകളുണ്ട്, അതിന് അതീതമായിട്ടുള്ള അറിവ് ആവശ്യമെങ്കിൽ നമ്മൾ എന്തിനെ സ്വീകരിക്കണം? വേദങ്ങളെ സ്വീകരിക്കണം. ഇപ്പൊ ആത്മാവിന്റെ വലിപ്പം എത്രയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഒരു മുടിനാരിഴന്റെ 10,000-ൽ ഒരംശം. ഒരു മുടിനാരിഴയുടെ അറ്റത്തിന്റെ ഒരു തുഞ്ചത്തിന്റെ 10,000-ൽ ഒരംശം. ഇപ്പൊ ഹാർട്ട് ഓപ്പറേഷനൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മുടെ ആത്മാവിനെ അവര് അത് ചെയ്യണ നേരത്ത് കാണാൻ സാധിക്കുന്നുണ്ടോ? കാണാൻ സാധിക്കില്ല. അപ്പൊ അത്രയും ചെറുതാണ്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്തിനെ ആശ്രയിക്കണം? വേദങ്ങളെ സ്വീകരിക്കേണ്ടി വരും. ഇനി വേദങ്ങൾ 3 വിഭാഗങ്ങളുണ്ട്. പ്രസ്ഥാനത്രയം എന്ന് പറയുന്നത് 3 വിഭാഗങ്ങളുണ്ട്. എന്തൊക്കെ? ശ്രുതി പ്രസ്ഥാനം, സ്മൃതി പ്രസ്ഥാനം, ന്യായ പ്രസ്ഥാനം. ഇതൊക്കെ നമ്മൾ കാണാതെ പഠിക്കൊന്നും വേണ്ട. നമ്മൾ ജസ്റ്റ് വേദം, ഇത് ഈശോപനിഷത്ത് യജുർവേദത്തിന്റെ ഒരു ഭാഗമായതുകൊണ്ട് ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്നൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറയണേണ്. അപ്പൊ ശ്രുതി പ്രസ്ഥാനം, ശ്രുതി എന്ന് വെച്ചാൽ കേൾക്കണത്. എന്താണ് കേട്ടത്? യഥാർത്ഥ വേദങ്ങളെ വേദവ്യാസനാണ് 4 വിഭാഗങ്ങളായി തിരിച്ചത്. നമ്മൾ നേരത്തെ പറഞ്ഞ 4 വിഭാഗങ്ങള് ഏതൊക്കെ? വിജയശ്രീ മാതാജി പറഞ്ഞേ. വേദങ്ങള് ഋഗ്വേദം, സാമവേദം, യജുർവേദം, അഥർവവേദം. ഹരേ കൃഷ്ണ. ഋഗ്വേദം, സാമവേദം, യജുർവേദം, അഥർവവേദം. അപ്പൊ വേദവ്യാസൻ വ്യസിച്ചത് കൊണ്ടാണ് വേദവ്യാസൻ എന്ന പേര് വന്നത്. വേദങ്ങളെ വ്യസിച്ചു, തിരിച്ചത് കൊണ്ട് വേദവ്യാസനായി. 4 വിഭാഗങ്ങളായി തിരിച്ചു.
ഇനി സ്മൃതി പ്രസ്ഥാനം ഉണ്ട്. ഋഷിമാർ സ്മരിക്കുന്നത്, ഋഷിമാരുടെ ഉള്ളിലേക്ക് ഭഗവാൻ അത് അറിവ് പകർന്നു കൊടുത്ത് ഭഗവാനെ തന്നെ വിശ്വസിച്ചുകൊണ്ട് ഭഗവാനിൽ തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് പരമാത്മാവിൽ തന്നെ ഇത് ചെയ്തുകൊണ്ട് സ്മരിച്ചുകൊണ്ട് എന്തൊക്കെ ഉണ്ടായി? പുരാണങ്ങള്, 18 പ്രധാന പുരാണങ്ങള്, പുരാതനമായതിനാണ് പുരാണങ്ങൾ എന്ന് പറയുന്നത്. പൂർണ്ണമായത് പുരാതനമാണ്, പക്ഷെ പൂർണ്ണവുമാണ്. അതുകൊണ്ടാണ് പുരാണങ്ങൾ എന്ന് പറയുന്നത്. 18 പ്രധാന പുരാണങ്ങളുണ്ട്, ബാക്കിയുള്ളതും ഉണ്ട്. പിന്നെ ഇതിഹാസങ്ങളില് മഹാഭാരതം, രാമായണം മുതലായവ പോലുള്ള വേദചരിത്രം അല്ലേ? ആരാണ് ഈ മഹാഭാരതം, രാമായണം മുതലായവ വേദവ്യാസം തന്നെ എഴുതിയതാണ്. മഹാഭാരതമൊക്കെ, രാമായണം വാൽമീകി. വാൽമീകിയെ അതിന് തക്കതായ ജ്ഞാനത്തിലേക്ക് മാറ്റിയതും ഭഗവാൻ തന്നെ അല്ലെ? രാമായണം മുതലായവ പോലുള്ള വേദചരിത്രങ്ങൾ, ഇതുള്ള ഇതിഹാസം, ഇതൊക്കെ സ്മൃതി പ്രസ്ഥാനത്തിൽ വരുന്നതാണ്. അതേപോലെ മനുസ്മൃതി. പിന്നെ ന്യായപ്രസ്ഥാനം, വേദാന്ത സൂത്രം, യുക്തി ഋഷിമാര് അങ്ങനെ യുക്തി ചിന്തയിലൂടെ തിരിച്ചെടുത്തത്. അതാണ് ന്യായപ്രസ്ഥാനം, വേദാന്ത സൂത്രം, യുക്തിയിലൂടെ. അതാണ് 3ആയിട്ട് വേദങ്ങളുടെ 3 വിഭാഗങ്ങൾ. വിഭാഗം പ്രസ്ഥാനത്രയ എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. വേദങ്ങൾ മുതൽ ഇതൊക്കെ നമ്മൾക്ക് ഈ വേദങ്ങളൊക്കെ പഠിക്കാനോ അതൊക്കെ ഇനി കാണാപ്പാഠം അറിയാനോ ഒന്നുമുള്ള സമയവും അതില്ല. ശരിക്കും കലികാലത്തിൽ നമ്മൾ എങ്ങനെയുള്ളവരാണ്? മന്ദസുമന്ദമതയോ എന്നാണ് പറയുക അല്ലെ? കലികാലത്തില് എല്ലാവരും മന്ദബുദ്ധികളാണ്, അതേപോലെ അലസരാണ്, മടിയരാണ്. അവർക്കൊന്നും കുറച്ചൊരു സമയം കിട്ടിയാലും നമ്മ എന്തെങ്കിലും വേറെ പലതിൽ നോക്കി, അല്ലെന്നുണ്ടെങ്കിൽ ഉറങ്ങി, അങ്ങനെയൊക്കെ സമയക്ഷീണം എന്നുള്ളൊരു ഇതില്. അപ്പം സുമന്ദമതയോ എന്നുള്ളതാണ് കലികാലത്തില് ജനങ്ങള്. പക്ഷെ ഈ വേദങ്ങള് ശാസ്ത്രങ്ങളിലൂടെ മുന്നേറുമ്പോ നമ്മൾ എന്ത് മാത്രം പഠിച്ചാൽ മതി എന്നാണ് ഇവിടെ പറയുന്നത്. കർമ്മകാണ്ഡം, വേദങ്ങൾ ആചാരങ്ങളുടെ ശേഖരമായിട്ട് ആ കർമ്മത്തിന്റെ കാര്യങ്ങൾ പറയണ ജ്ഞാനം, ഉപനിഷത്ത്, അതിലൂടെ ഭക്തിയിലേക്ക് വരികയാണ്. അതാണ് ഇതിഹാസങ്ങള്, പുരാണങ്ങള്. അപ്പൊ ഭാഗവത പുരാണം മാത്രം പഠിച്ചാലും നമുക്ക് അറിവിന്റെ സാരാംശം ലഭിക്കും. ഭാഗവത പുരാണത്തിലെ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട്, ഭഗവാന്റെ ലീലകളും ഭഗവാന്റെ ഭക്തരുടെ കഥകളും എല്ലാം അടങ്ങിയിരിക്കുന്നതാണ് ഭാഗവതം. അത് നമ്മൾക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭഗവാൻ ഇവിടെ വിട്ടു പോയപ്പോൾ, ഗോലോക വൃന്ദാവനത്തിലേക്ക് ഇവിടുന്ന് വിട്ടുപോയപ്പോൾ ഭഗവാൻ തന്നെ ഭാഗവതത്തിലാണ് സന്നിവേശിച്ചത്. ഭഗവാൻ ഭാഗവതത്തിൽ ഇരിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഭാഗവതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാഭുവി ഭാവുകാഹ. എത്ര വേണമെങ്കിലും കുടിക്കുക. അത് എന്താണ്? വേദങ്ങളിൽ നിന്നുണ്ടാവുന്നതാണ്. നിഗമ കൽപ്പതരോർഗളിതം ഫലം ശുഖമുഖാദമൃത ദ്രവ സംയുധം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാഭുവി ഭാവുകാഹ. അങ്ങനെയാണ് പറയണത്. അത് ശുഗമഹർഷിയുടെ ചുണ്ടുകൊണ്ട് കൊത്തിയ വേദത്തിന്റെ ഫലമാണ്. അതാണ് ഭാഗവതത്തിലാണ് അറിവിന്റെ സാരാംശങ്ങളെല്ലാം വെച്ചിരിക്കുന്നത് എന്നൊക്കെയാണ് പറയണത്. ഇനി അടുത്ത് നോക്കാം നമുക്ക്. ഹേമാദ്രി മുനിയുടെ മുക്തഫലം. പരമദിവ്യോത്തമ പുരുഷൻ സംസാരിക്കുന്ന പോലെയാണ് 4 വേദങ്ങളും നമ്മെ ഉപദേശിക്കുന്നത്. ഭഗവാന്റെ ശബ്ദമാണ്. അതാണ് ശ്രുതി എന്ന് പറയുന്നത്. ഭഗവാന്റെ ശബ്ദം, പരമദിവ്യോത്തമ പുരുഷൻ സംസാരിക്കുന്ന പോലെയാണ് 4 വേദങ്ങളും നമ്മളെ ഉപദേശിക്കുന്നത്. അവർ നമ്മുടെ പ്രിയ സുഹൃത്തിനെ പോലെയാണ് പുരാണങ്ങൾ നമ്മെ ഉപദേശിക്കുന്നത്. മഹാഭക്തന്മാരുടെ കവിതകൾ നമ്മോട് സംസാരിക്കുന്നത് അവർ നമ്മുടെ പ്രണയിനികളെ പോലെയാണ്, കാമുകികളെ പോലെയാണ്. ആ കാവ്യങ്ങളല്ലാതും വേദങ്ങളും പുരാണങ്ങളും കാവ്യങ്ങളും ഭാഗവതം ശ്രദ്ധാപൂർവം പഠിക്കാൻ പറയുന്നു. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം. ഇതൊക്കെ എന്താ പറയണത്? ഭാഗവതം ശ്രദ്ധാപൂർവം പഠിക്കാൻ പറയുന്നു.
അപ്പൊ ഏറ്റവും ഇതായിട്ടുള്ളതാണ് ഭാഗവതത്തിന്റെ പ്രാധാന്യത്തിനെ പറ്റിയാണ് പറയുന്നത്. ഇനി അടുത്ത സ്ലൈഡ് നോക്കാം നമുക്ക്. സംഹിതകള്, അത് വേദങ്ങൾക്കുള്ളിലെ കൂടുതൽ ഭാഗങ്ങളെ പറ്റിയാണ് പറയണത്. മറ്റ് ഗ്രന്ഥങ്ങളുടെ ശേഖരം, അതായത് മന്ത്രങ്ങൾ പഠിക്കണത്, ബുദ്ധിയും ഒക്കെ വികസിക്കും അല്ലെ. കൊച്ചുകുട്ടികള് ചെറുപ്പത്തിലേ തുടങ്ങി ഈ മന്ത്രങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ എത്ര വേഗമാണ്. നമ്മൾ പണ്ട് ചെറുപ്പത്തില് എന്തെല്ലാം ശ്ലോകങ്ങൾ കാണാതെ ചെല്ലുമായിരുന്നു. അന്ന് അമ്മമാരൊക്കെ എന്താണ് ഓരോ ഇതിന്റെ ശ്ലോകങ്ങളുടെ ഇത് വെച്ചുണ്ട് അല്ലെ ചൊല്ലിച്ച് ആണ് അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുക. ഇത് അഷ്ടശ്ലോകം, അക്ഷരശ്ലോകം എന്ന് പറഞ്ഞുകൊണ്ട് ചൊല്ലിക്കും. അപ്പൊ നമ്മൾ ഇഷ്ടംപോലെ ശ്ലോകങ്ങൾ പഠിക്കും. പക്ഷെ ഇപ്പോഴത്തെ കുട്ടികള് അക്ഷരശ്ലോകം പറയുമ്പോഴത്തേനും സിനിമാ പാട്ടിന്റെ ഭാഗം വെച്ചുകൊണ്ടാണ് പറയുക. അപ്പൊ അത്രയും മാറിപ്പോയി. അന്നൊക്കെ ഈ മന്ത്രങ്ങള്, അപ്പൊ കുട്ടികളുടെ ബുദ്ധിയും ഒക്കെ ഇങ്ങനെ വികസിക്കുകയാണ് ചെയ്യണത്. ത്രാണതേ മന്ത്രം എന്ന് പറയുന്നത്. പിന്നെ ബ്രാഹ്മണകൾ, സാധാരണ ഭാഷയിലുള്ള ഗ്രന്ഥങ്ങൾ, സാങ്കേതിക ശൈലിയിൽ ഗൗരവമേറിയ ആചാരങ്ങളും അവയുടെ അർത്ഥത്തെക്കുറിച്ചും നിരവധി ബന്ധപ്പെട്ട വിഷയങ്ങളെക്കുറിച്ചും ഒക്കെ ചർച്ച ചെയ്യുന്നതാണ് ബ്രാഹ്മണകൾ. പിന്നെ ആരണ്യകകൾ, ഇതൊന്നും നമ്മൾ അത്ര കാര്യമാക്കിയിട്ടുണ്ട വിജനഭൂമിയിലെ ഗ്രന്ഥങ്ങൾ, അത് അല്ലെങ്കിൽ വനത്തിലെ ഉപന്യാസങ്ങൾ. എല്ലാ ചരാചരങ്ങളും ഒക്കെ ഭഗവാന്റെയാണ്. അപ്പൊ എല്ലാത്തിനും അതിൻ്റെതായ ഭാഷ്യമുണ്ട് അല്ലെ. അങ്ങനെ വനത്തിൽ ഉപന്യാസം, അപകടകരമായ ആചാരങ്ങളുടെയും വിവിധ തരത്തിലുള്ള അധിക സാമഗ്രികളുടെയും ചർച്ചകളും വ്യാഖ്യാനങ്ങളും ഉൾക്കൊള്ളുന്നതാണ് ആരണ്യകകൾ. ഇനി ഉപനിഷത്തുകൾ. ഉപനിഷത്ത് ഭഗവാനോട് ചേർന്നിരിക്കുന്നത് വേദങ്ങളുടെ തത്വചിന്താ ഭാഗങ്ങളെയാണ് ഉപനിഷത്തുകൾ എന്ന് പറയുന്നത്. ഇനി ജീവഗോസ്വാമി എന്ന് പറഞ്ഞിരിക്കുന്നു, വേദങ്ങൾ എല്ലാ സാഹിത്യങ്ങളിലും ഏറ്റവും മികച്ചതാണ്. അതില് വേറെ ഒരു കളങ്കമില്ലാത്തതാണ് വേദങ്ങള്. അതായത് അതിൽ യാതൊരു മാലിന്യവുമില്ല. എന്താ കാരണം? അവ സ്വർണം പോലെയാണ്. പൂർത്തിയാകാത്ത സ്വർണവളകൾ ടിൻ ചേർത്തുകൊണ്ട് ശരിയായി പൂർത്തിയാക്കാൻ കഴിയാത്തതുപോലെ അത് പൂർത്തിയാക്കണം എന്നുണ്ടെങ്കിൽ സ്വർണത്തിന്റെ ഭാഗം തന്നെ വേണം. അതുകൊണ്ടേ വിളക്കി ചേർക്കാൻ പറ്റുള്ളൂ. മറ്റൊരു സാഹിത്യത്തിനും അവ വിശദീകരിക്കാൻ കഴിയില്ല. അതുപോലെ വേദങ്ങൾ എന്ന് പറയുന്ന വേറിട്ട് നിൽക്കുന്ന ഏറ്റവും മലിനമല്ലാത്ത അറിവിനെയാണ് വേദങ്ങൾ എന്ന് പറയുന്നത്. ഒരർത്ഥത്തിൽ വേദങ്ങളും പുരാണങ്ങളും ചരിത്രങ്ങളും വ്യത്യസ്ത സാഹിത്യങ്ങളാണെങ്കിലും ഒരർത്ഥത്തിൽ അവയെല്ലാം ഒരേ വെളിപാടിന്റെ ഭാഗമാണ്. ആരാണ് ഇതൊക്കെ പറഞ്ഞു തന്നിട്ടുള്ളത്? അവ പരമദിവ്യോത്തമ പുരുഷൻ നേരിട്ട് ഉപദേശിച്ചതാണ്. ഇതൊക്കെ വേദങ്ങളും പുരാണങ്ങളും ചരിത്രങ്ങളും എല്ലാം ഭഗവാൻ ശ്രീകൃഷ്ണൻ നേരിട്ട് ഉപദേശിച്ചതിനാൽ അതെല്ലാം വ്യത്യസ്ത സാഹിത്യങ്ങളാണെങ്കിലും ഒരേ വെളിപാടിന്റെ ഭാഗമാണ്. നമ്മള് ഭഗവാനെ അങ്ങ് കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു, ശ്രദ്ധ, ദൃഢമായ വിശ്വാസം അല്ലെ, അതൊന്നുകൊണ്ട് മാത്രമാണ് നമ്മൾക്ക് ഇതൊക്കെ കുറച്ചെങ്കിലും മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പൊ അതുകൊണ്ട് ഭഗവാനെ അത്രയും നമ്മള് വിശ്വസിക്കണം. നമ്മളുടെ കൂടെ ഉണ്ട്, നമ്മൾക്ക് കൂട്ടം. ബാക്കി ആരും, നമ്മൾ വന്നതോ ഒറ്റയ്ക്ക് തന്നെ പോകുന്നതോ ഒറ്റയ്ക്കായിരിക്കും. ഈ ജീവിതകാലത്തില് പലരുമായിട്ട് നമ്മൾ ഇടപഴകും. പക്ഷെ ഭഗവാനെ ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോയാല് നമ്മളുടെ എല്ലാ കാര്യങ്ങളും ശുഭമായിട്ട് നടക്കും. അത് മാത്രമാണ് നമ്മുടെ ഏറ്റവും നല്ല ബന്ധു. ഇനി ഉപനിഷത്ത്. എന്താണ് ഉപനിഷത്ത്? ഉപനിഷത്ത് എന്നാൽ ആത്മീയ ഗുരുവിന്റെ അടുത്തിരിക്കുക. ആത്മീയ ഗുരു. ഇപ്പൊ ഭഗവാൻ തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഗുരുവിന്റെ ഇത് വേണം എന്ന്. ഉപനിഷത്ത് എന്നാൽ ആത്മീയ ഗുരുവിന്റെ അടുത്ത് ഇരിക്കുക, ഗുരുവിനുമായി ചേർന്നിരിക്കുക. ഉപനിഷത്തിന്റെ ഭാഷ നിഗൂഢമാണ്. അത് ഗുരുവിന് തോന്നല്, ഗുരു അത് നമ്മൾക്ക് അർഹതപ്പെടുന്ന സമയത്ത് മാത്രമാണ് നമുക്കൊരു ഗുരുവിനെ കിട്ടുക. ആ ഭാഷ നിഗൂഢമാണ്. അതിനാൽ അതിനെ
പലതരത്തിൽ വ്യാഖ്യാനിക്കാം. അതിനാൽ നമുക്കൊരു യഥാർത്ഥ ഗുരുവിൻ്റെ മാർഗനിർദ്ദേശം ആവശ്യമാണ്. ഇപ്പൊ നമ്മളുടെ പൂജാമുറികളിലെ പല പുസ്തകങ്ങളും ഒന്നില്ല ഭഗവത്ഗീത കൊടുക്കാനായിട്ട് പുസ്തക വിതരണത്തിൽ ചെല്ലുമ്പോൾ പറയും, ഇതൊക്കെ ഉണ്ട്, വീട്ടിലുണ്ട്, പൂജാമുറിയിലുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത് പൊതിഞ്ഞ് അവിടെ വെച്ചിട്ടുണ്ടാവും. പക്ഷെ അത് ഭഗവാന് വായിക്കാനുള്ളതാണെന്നാണ് അവരുടെ വിചാരം. ഭഗവാന്റെ വാക്കുകള് അതാരാണ് വായിക്കേണ്ടത്? നമ്മളാണ് അത് വായിക്കേണ്ടത്, അല്ലെ? അതുപോലും അറിയാതെ മൂഢന്മാര് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, അല്ലെ? അത് തുറക്കാൻ തന്നെ അവർക്ക് പേടിയാണ്. യുദ്ധം വരും, വീട്ടില് യുദ്ധം വരും, ഭഗവാനോടെ കുഴൽ വെച്ചാലൊക്കെ ഊതിക്കളയും, ഇങ്ങനെയൊക്കെ ഉള്ള ഒരു ഇതുകളാണ് പറയുന്നത്. ഉപനിഷത്തിന്റെ ഭാഷ നിഗൂഢമാണ്, അതിനാൽ പലതരത്തിൽ വ്യാഖ്യാനിക്കാം. അതിനാൽ നമുക്കൊരു യഥാർത്ഥ ഗുരുവിന്റെ മാർഗനിർദ്ദേശത്തോടെ ഇപ്പൊ നമ്മൾ ഒരു 18 ദിവസത്തെ കോഴ്സാണെങ്കിലും കുറച്ച് ഒരാൾ പറഞ്ഞു തരുമ്പോ, ഇവിടെ പറഞ്ഞു തരും. ഇപ്പൊ എൻ്റെയൊക്കെ കാര്യം വെച്ച് നോക്കുമ്പോ നമ്മൾക്കൊന്നും ഇതൊന്നും പറയാനായിട്ട് യാതൊരു അതിനുള്ള ഒരു ഗുണവും ഇല്ല. പക്ഷെ ഭഗവാന്റെ എന്തോ ഒരു അനുഗ്രഹം കൊണ്ട് നമ്മളെ ഒന്ന് ചർച്ച ചെയ്യണമെന്ന് മാത്രം. എന്നാലും അത്രയും ഇതായിട്ട് നമ്മൾ അത് പറഞ്ഞ് കേൾക്കുമ്പോൾ കുറച്ചും കൂടി നമ്മൾക്കത് സ്വന്തമായിട്ട് വായിക്കണം എന്ന് തോന്നും. അതേസമയം ആരും പറയാതെ നമ്മൾക്കത് എടുക്കാനും തോന്നൂല, വായിക്കാനും തോന്നൂല, വായിച്ചാലൊട്ട് മനസ്സിലാക്കാനും സാധിക്കില്ല. അപ്പൊ എന്തിനും ഒരു ഗുരു, ഒരു ടീച്ചർ, എൻ്റെ സ്കൂളുകളിലെ ടീച്ചേഴ്സാണ് ഇതൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ ഒരു ദിവസം ആ കുട്ടി ക്ലാസ്സിൽ പോയിട്ടില്ലെങ്കിൽ അത് എത്ര അമ്മമാര് പറഞ്ഞു കൊടുത്താലും ആ കുട്ടിക്ക് അത് അത്ര കയറൂല. ക്ലാസ്സിൽ ചെന്നിരുന്ന് അത് തല്ലുകൂടിക്കൊണ്ടായാലും അധികം ശ്രദ്ധ ഇല്ലാണ്ടായാലും അത് കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കൂടുതൽ അവൻ്റെ തലയിൽ ആ ഭാഗം കയറിയിട്ടുണ്ടാവും. പിന്നെ നമ്മൾ വീട്ടിൽ വന്നൊന്നും കൂടി ചോദിക്കുമ്പോൾ അത് മനസ്സിലാവും. അതുപോലെ നമ്മൾ ഗുരുവിൻ്റെ മാർഗനിർദ്ദേശം അത്യാവശ്യമാണ്. ഗുരുവിൻ്റെ മാർഗനിർദ്ദേശം ആവശ്യമാണ്. ചൈതന്യ ചരിതാമൃതം ആദിലീലയിൽ പറഞ്ഞു, ശ്രീല പ്രഭുപാദർ പറഞ്ഞിരിക്കുന്നു, 108 ഉപനിഷത്തുകളുടെ പട്ടിക ആദിയിൽ കൊടുത്തിട്ടുണ്ട്. 7ാമത്തെ ആദിലീല 7:108 ശ്രീല പ്രഭുപാദർ 108 ഉപനിഷത്തുകളുടെ പട്ടിക നൽകുന്നു. എന്നാൽ അതിലും കൂടുതൽ ഉപനിഷത്തുകളുണ്ട്. മിക്ക ഉപനിഷത്തുകളും സംബന്ധ തലത്തിലാണ്. എന്താണ് സംബന്ധം? ഹരേ കൃഷ്ണ. സംബന്ധ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പഠിച്ച കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഭഗവാനുമായിട്ടുള്ള ബന്ധം, അതാണ് സംബന്ധം, അല്ലെ? മിക്ക ഉപനിഷത്തുകളും എല്ലാ ഉപനിഷത്തുകളും സംബന്ധ അല്ലെ ബന്ധം തലത്തിലാണ്. പരമദിവ്യോത്തമ പുരുഷനുമായിട്ടുള്ള ബന്ധം ദൃഢീകരിക്കുന്ന തരത്തിലാണ്. നമ്മൾ പഠിച്ചു സംബന്ധ, ആഭിധേയ, പ്രായോജന, അങ്ങനെ 3 കാര്യങ്ങൾ പഠിച്ചതാണ്. സംബന്ധ തലത്തിലുള്ളതാണ് മിക്ക ഉപനിഷത്തുകളും ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. ഇനി ഈശോപനിഷത്ത്, ഇത് യജുർവേദത്തിന്റെ ഒരു ഭാഗമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യമാണത്. ഇത് യജുർവേദത്തിന്റെ ഒരു ഭാഗമാണ് ഈശോപനിഷത്ത്. മുഖ്യതരം വേദം, കഥ, കേന മുതലായവയിലെ 10 പ്രധാന ഉപനിഷത്തുകളിൽ ഒന്നാണത്. 10 തരം ഉപനിഷത്തുകളുണ്ട് യജുർവേദത്തിൽ. അതിൽ ഒന്നാണ് ഈശോപനിഷത്ത് അല്ലെങ്കിൽ ഈശാവാസ്യം. ഇത് സ്വഭാവം അനുസരിച്ച് വിശകലനപരവും തത്വചിന്താപരമായതുമാണ്. മാത്രമല്ല വളരെ കാവ്യാത്മകവും പ്രാർത്ഥനാപരവുമായാണ്. ഇതിൽ ശ്ലോകങ്ങളൊക്കെ നമ്മൾ കാവ്യാത്മകതയോടെ പ്രാർത്ഥനാ രൂപത്തിലാണ് പഠിക്കേണ്ടത്. പ്രാർത്ഥന ഭഗവാനുമായി സംബന്ധമുള്ളതായതുകൊണ്ട് ഭഗവാൻ ഇഷ്ടപ്പെടുന്ന തരത്തില് നമ്മൾ അത് കൈകാര്യം ചെയ്യണം. പ്രാർത്ഥനാപരമാണ്, ഭഗവാനെ പ്രാപിക്കാനുള്ളതാണ്, ഭഗവാനുമായിട്ട് സംബന്ധമുള്ളതാണ്. ഏകദൈവ ആസ്തിക സ്വഭാവം, അല്ലെ? ഏകോ ദേവ ദേവകീപുത്ര ഗീത എന്ന് പറഞ്ഞ പോലെ ഏകദൈവം, ഏകോ ദേവോ ദേവകീപുത്ര ഏവ എന്ന് പറയുന്നത്, അല്ലെ? ഏകദൈവം, ആസ്തിക സ്വഭാവം, ഭഗവാന്റെ വ്യക്തിത്വത്തെക്കുറിച്ച് പറയുന്ന
അസംഖ്യം ഗുണങ്ങളാൽ നിറഞ്ഞതാണ് ശ്രീ ഈശോപനിഷത്ത്. ഭഗവാന്റെ വ്യക്തിത്വം, ഭഗവാൻ ഒരു വ്യക്തിയാണെന്ന് സൂചിപ്പിക്കുന്ന തരത്തില് ഭഗവാന്റെ ഗുണങ്ങളാൽ നിറഞ്ഞതാണ് ശ്രീ ഈശോപനിഷത്ത്. അത് നമ്മൾക്ക് ഓരോ ശ്ലോകങ്ങളും പഠിക്കുമ്പോൾ മനസ്സിലാവും ഭഗവാന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന്. ഇനി കൃഷ്ണൻ എല്ലായിടത്തും ഉണ്ടെന്ന് പ്രഭുപാദർ പറഞ്ഞു. എല്ലാ ശ്ലോകങ്ങളിലും അവനെ കൊണ്ടുവരുന്നത് അദ്ദേഹത്തിന്റെ വൈദഗ്ധ്യമാണ്. വിവർത്തകരെ ഈ വിവർത്തകരെ പോലെയല്ല, ഭഗവാന് എല്ലാ ശ്ലോകങ്ങളിലും ഉണ്ട്. അങ്ങനെയാണ് വിവർത്തനവും ഭാവാർത്ഥവും എഴുതിയിരിക്കുന്നത്. നമ്മ പലതരത്തിലുള്ള നിരൂപണങ്ങളും ഓരോരുത്തരുടെ കെട്ടിച്ചമച്ച കഥകളും ഒക്കെ കേൾക്കുന്നത് പോലെയല്ല, ഇത് ഭഗവാനെ എല്ലായിടത്തും ഉണ്ട്, കൃഷ്ണൻ എല്ലായിടത്തും ഉണ്ട് അല്ലേ. അതുകൊണ്ടല്ലേ ആ പ്രായത്തിലും പ്രഭുപാദര് വിദേശ രാജ്യത്ത് പോയത് ഒറ്റയ്ക്കല്ല, കൃഷ്ണൻ കൂടി ഉണ്ടായിരുന്നു. ഭഗവാനാണ് കൊണ്ടുപോയത്. അതായത് ശക്തിയാവേശ അവതാരമാണ്. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ തന്നെ കൊണ്ടുപോയി ട്ടാണ് 3 ഹാർട്ട് അറ്റാക്ക് വന്ന ആള് കപ്പലിൽ വെച്ചും നെഞ്ചുവേദന, ഹാർട്ട് അറ്റാക്ക് വന്നു. എന്നിട്ടും അതിൽ നിന്നൊക്കെ ഭഗവാൻ കൂടെ ഉള്ളതുകൊണ്ട് രക്ഷിച്ചു. ഇനിയും കുറെ കർമ്മങ്ങൾ ചെയ്യാനുണ്ട് എന്നുള്ള ഇതില് പോയി അതെല്ലാം ചെയ്ത് നടത്തി വന്ന് അതിൻ്റെ ഒരു ഗുണമാണ് നമ്മൾക്ക് ലഭിച്ചത്. ഹരേ കൃഷ്ണ. ഇനി ഭഗവാന്റെ പരസ്പര വിരുദ്ധമായ ഗുണങ്ങൾ. പരസ്പരം ചേർന്നതല്ല, വിരുദ്ധവുമാണ്. നമ്മൾക്ക് പറയുമ്പോൾ ഇതെന്താ ഇങ്ങനെയെന്ന് വിചാരിക്കും. അങ്ങനെ പരസ്പര വിരുദ്ധമായ ഗുണങ്ങൾ എന്തൊക്കെയാണ്? ചലിക്കുന്നു, ചലിക്കാതിരിക്കുകയും ചെയ്യുന്നു. സകല ചരവും അചരങ്ങളുമായ എല്ലാതും ഭഗവാന്റെയാണ്. ചലിക്കുന്നതുകൊണ്ട് ചലിക്കാതിരിക്കുകയും ചെയ്യുന്നു. വളരെ വിദൂരസ്ഥനെങ്കിലും സമീപസ്ഥനാണ്. കുറേ അകലെയാണെങ്കിലും ഭഗവാൻ നമ്മുടെ തൊട്ടടുത്തുണ്ട്, നമ്മുടെ വെളിപ്പുറത്ത് ഭഗവാനുണ്ട്. ആ ഭക്തി നമ്മുടെ ഉള്ളില് പ്രേമഭക്തിയിലെ, ഭാവഭക്തിയിലെ, ഗോപികമാരുടെ ഭക്തിയിലേക്ക് നമ്മൾ എത്തിച്ചേർന്നാല് ഭഗവാൻ നമ്മുടെ സമീപസ്ഥനാണ്. പിന്നെ സകലതിൻ്റെയും അകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്നു. ഇതാണ് പരസ്പര വിരുദ്ധം എന്ന് പറയുന്നത്. സകലതിൻ്റെയും അകത്ത് പരമാത്മാവായിട്ടും പുറത്തും ഭഗവാൻ സ്ഥിതി ചെയ്യുന്നു. സ്വധാമസ്ഥനെങ്കിലും, ഗോലോക വൃന്ദാവനത്തിലാണ് താമസമെങ്കിലും മനസ്സിനേക്കാൾ വേഗത കൂടിയവനുമാണ്. മനസ്സ് എത്തുന്ന സമയത്ത് അവിടുന്ന് ഒരു ഭക്തൻ വിളിച്ചു കഴിഞ്ഞാല് അല്ലെ, ഗജേന്ദ്രൻ വിളിച്ചപ്പോഴത്തിനോ ഭഗവാൻ എന്താണ് ഗരുഡന്റെ പുറത്ത് പറന്നെത്തി. അപ്പൊ എത്ര വേഗതയില് ലക്ഷ്മി ദേവി പാദം തടവിക്കൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും പെട്ടെന്ന് അവിടെ നിന്ന് അങ്ങനെ പ്രത്യക്ഷമാവണത്, ഉടനെ എത്തണം. അപ്പൊ അതാണ് സ്വതാമസ്ഥനെങ്കിലും മനസ്സിനേക്കാൾ വേഗത കൂടിയവനുമാണ്. അപ്പൊ എന്തൊക്കെയാണ് പരസ്പര വിരുദ്ധമായ ഗുണങ്ങൾ? ചലിക്കുന്നു, ചലിക്കാതിരിക്കുകയും ചെയ്യുന്നു. വിദൂരസ്ഥനെങ്കിലും സമീപസ്ഥനാണ്. സകലതിൻ്റെയും അകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്നു. സ്വതാമസ്ഥനെങ്കിലും മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണ്. ഗുരുവായൂരമ്പലത്തിൽ പലരും ചെന്നിട്ട് പല അനുഭവങ്ങളും ഒക്കെ പറയാറുണ്ട് കൃഷ്ണകഥയിലൂടെ അല്ലെ. അവരുടെ അനുഭവങ്ങൾ ശരിക്കും നമ്മൾക്കും അങ്ങനെ പലതും തോന്നും അല്ലെ. നമ്മള് വിചാരിച്ച എൻ്റെ കൃഷ്ണ ഇന്ന് ഇത്രയും നേരമായില്ലേ കാണാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഏതെങ്കിലും ഒരു ഇതിൽ കൂടെ നമ്മൾക്ക് ഭഗവാനെ പോയി കാണാനും അതേപോലെ പ്രസാദം കഴിക്കാനും ഉള്ള സൗകര്യങ്ങൾ ഭഗവാൻ മറ്റ് പലരുടെയും രൂപത്തിൽ വന്നിട്ട് നമുക്ക് ചെയ്തു തരും. അപ്പൊ ആഗ്രഹം, മനസ്സിൽ ആഗ്രഹം ഉണ്ടായാലേ, അല്ലെന്നുണ്ടെങ്കിൽ ഗുരുവായൂർ ഇനി എന്ന് പോവാൻ എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും നമ്മൾക്ക് ഉടനെ അതിന് പോകാനുള്ള ഒരു അവസരം വരിക. അതേസമയം നമ്മള് എന്ത് പോണ് ഈ മഴയത്തും അത് ഇതൊക്കെ അല്ലേ എന്നൊക്കെ വിചാരിച്ചാല് അതൊന്നും നടക്കില്ല. ഹരേ കൃഷ്ണ. ഇനി മനുഷ്യന്റെ അറിവിന്റെ 4 ന്യൂനതകൾ നേരത്തെ പറഞ്ഞത് ആരെങ്കിലും എഴുതാത്തുണ്ടെങ്കിൽ നമുക്ക് എഴുതിയെടുക്കാം. തെറ്റ് പറ്റുന്നു, മായയ്ക്ക് വശംവദനാകുന്നു, ചതിക്കാനുള്ള പ്രവണതയുണ്ട്, അപൂർണമായ ഇന്ദ്രിയങ്ങൾ. ഇതൊക്കെയാണ് മനുഷ്യന്റെ അല്ലെങ്കിൽ ഒരു ബദ്ധാത്മാവിന്റെ അറിവിന്റെ 4 ന്യൂനത. ന്യൂനത എന്ന് വെച്ചാല് കുറവ്. ഹരേ കൃഷ്ണ. എല്ലാരും ഇല്ലേ ഇവിടെ?
മാതാജി ഹരേ കൃഷ്ണ. വേദാന്തം വേദാന്തൊക്കെ പറഞ്ഞു പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കണുണ്ടാ? ഹരേ കൃഷ്ണ. ഞാൻ വിചാരിച്ചു ഈ വേദാന്തൊക്കെ പറഞ്ഞു പറഞ്ഞ് ഞാൻ ബോറടിപ്പിച്ചൊക്കെ സ്ഥലം വിട്ടാവോന്ന്. അതൊക്കെ എല്ലാരും കൂടെ പറയുമ്പോ പിന്നെ എന്തൊക്കെയോ ആവുന്നുണ്ടല്ലോ, അതുകൊണ്ടാണ് എല്ലാരും സൈലന്റ്. സൈലന്റ് ആയിട്ടിരിക്കണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ തെറ്റ് പറ്റുന്നു, മായയ്ക്ക് വശംവദനാകുന്നു, ചതിക്കാനുള്ള പ്രവണതയുണ്ട്, അപൂർണമായ ഇന്ദ്രിയങ്ങൾ. അപ്പൊ മുമ്പൊക്കെ ഞാൻ വിചാരിക്കും ഇതെന്തൊരു പേരാണ്, എൻ്റെ പേര് മായ എന്ന് വെച്ചിരിക്കണം എന്നൊക്കെ വിചാരിക്കും. അപ്പോ അങ്ങനെ എല്ലാവരും കളിയാക്കിയൊക്കെ ഓരോരോ പേരുകൾ എന്നെ വിളിക്കുകയൊക്കെ ചെയ്യും. അപ്പൊ ഒക്കെ എനിക്ക് എൻ്റെ പേരിനോട് ഒരു ഇഷ്ടം ഉണ്ടായിരുന്നില്ല. പക്ഷെ പിന്നെ എനിക്ക് മനസ്സിലായി, ഇപ്പൊ ഇതിൽ വന്നപ്പോൾ 10 വർഷമായപ്പോ ഭഗവാന്റെ കാര്യങ്ങളൊക്കെ കേട്ടപ്പോ വിചാരിച്ചു ഭഗവാന്റെ ഒരു ശക്തി തന്നെയല്ലേ മായ. അപ്പൊ അതുകൊണ്ടായിരിക്കും ഇപ്പൊ നമ്മളുടെ ഇഷ്ടം കൊണ്ടല്ലോ നമ്മുടെ പേരിടുന്നത്. നമ്മളല്ല, ഇതെല്ലാം ഒന്നും നമ്മളല്ല അല്ലെ. അപ്പൊ എന്തെങ്കിലും ഒരു കാരണങ്ങള് വന്നിരിക്കും. അപ്പൊ എന്തായി, പിന്നെ ദീക്ഷ പേര് കിട്ടിയപ്പോ എന്തായി, മായ അതീത. അതീത. പക്ഷെ നമ്മൾ മായയിൽ തന്നെയാണ് എപ്പോഴും. അത് മാറ്റാൻ പറ്റൂലല്ലോ മനുഷ്യന്റെ. 4 ന്യൂനതകളാണ്. തെറ്റ് പറ്റുന്നു, മായയ്ക്ക് വശംവദനാകുന്നു, ചതിക്കാനുള്ള പ്രവണത, അപൂർണമായ ഇന്ദ്രിയങ്ങൾ. ഹരേ കൃഷ്ണ. ഇനി അറിവിന്റെ പരിപൂർണമായ ഉറവിടം ആരാണ്? നമ്മുടെ ഇന്ദ്രിയങ്ങൾ അപൂർണമാണ്. അതിനാൽ നമുക്ക് പരിപൂർണമായ അറിവ്, വേദം ഒന്നും ലഭിക്കില്ല. ആർക്കും അത് നമുക്ക് നൽകാനും കഴിയില്ല. നമ്മൾക്ക് ലഭിച്ചെങ്കിലല്ലേ നമുക്ക് മറ്റുള്ളവർക്ക് നൽകാൻ കഴിയുക. നമ്മുടെ ഇന്ദ്രിയങ്ങൾ തന്നെ അപൂർണമാണ്. പരിപൂർണമായ അറിവ് നമുക്ക്, പരിപൂർണമായ അറിവാണ് വേദം. അത് നമുക്ക് ലഭിക്കില്ല, ആർക്കും അത് നൽകാനും കഴിയില്ല. വിവരങ്ങളുടെ ഉറവിടമെന്ന നിലയിൽ നാം വിശ്വസനീയമല്ലാത്തതിനാൽ മനുഷ്യർ സമാഹരിച്ചിട്ടില്ലാത്ത വേദങ്ങൾ, നമ്മളുടെ മനുഷ്യർക്ക് വേദങ്ങൾ ലഭിക്കില്ല. നമുക്ക് പരിപൂർണമായ അറിവ് നൽകുന്നു. വേദങ്ങൾ അതീന്ദ്രിയമാണ്, ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറമുള്ളതാണ് വേദങ്ങൾ. നമ്മളുടെ വിവരങ്ങളുടെ ഉറവിടമെന്ന നിലയിൽ നാം വിശ്വസനീയമല്ലാത്തതിനാൽ മനുഷ്യർ സമാഹരിച്ചിട്ടില്ലാത്ത വേദങ്ങൾ. പക്ഷെ അതില്ല എന്ന് പറയാനായിട്ട് നമ്മൾ ആരുമില്ല. ഈ വേദങ്ങളുണ്ട്, പക്ഷെ നമ്മൾക്ക് അതൊന്നും പരിപൂർണമായ അറിവ് നൽകുന്നതാണ് വേദങ്ങൾ. അപ്പൊ വേദങ്ങൾ അതീന്ദ്രിയമാണ്. അതിലെത്തിപ്പെടാനായിട്ട് നമ്മൾക്ക് അതിനുള്ള പരിപൂർണത വേണം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അതിനുള്ള ഒരു എന്ത് വേണം, അത് അറിയാനായിട്ടുള്ള ഒരു പരിപൂർണത എന്ന് പറഞ്ഞാൽ പറയണം, അത് വേണം അല്ലെ. വൈദിക തത്വങ്ങൾ സത്യപ്രമാണ രീതിയിലുള്ള സത്യമായി സ്വീകരിക്കപ്പെടുന്നു. ഈ വൈദിക തത്വങ്ങളെല്ലാം സത്യമാണ്, അത് സത്യമായി തന്നെ സ്വീകരിക്കപ്പെടുന്നു. അല്ലെന്നുണ്ടെങ്കിൽ ഈ വേദങ്ങളൊക്കെ നോക്കിയിട്ടാണ് ഋഷിമാര് ഓരോ പൂജകളും അത് ഇതൊക്കെ ചെയ്തിട്ട്, യജ്ഞങ്ങൾ ചെയ്തിട്ട് എല്ലാം സാക്ഷാത്കരിക്കുന്നത് അല്ലെ. ഓരോ ദേവന്മാരെ ഒക്കെ പ്രീതിപ്പെടുത്തി, അതെല്ലാം ഈ വേദങ്ങളിൽ എഴുതി വച്ചിരിക്കുകയാണ്. അവരെ പ്രീതിപ്പെടുത്തി എന്താണോ ആവശ്യം, മഴ പെയ്യിക്കണമെങ്കിൽ മഴ, അങ്ങനെ എല്ലാതും നടത്തിയിരുന്നതെല്ലാം വേദങ്ങളിലൂടെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ്. അപ്പൊ മനുഷ്യജ്ഞാനത്തിന്റെ ക്രോഡീകരണമല്ല വേദങ്ങൾ. നമ്മൾ അഹങ്കരിക്കുക വേണ്ട. നമ്മളുടെ എല്ലാം അത് ശിഷ്യ പരമ്പരയിലൂടെ വരുന്നതാണ്. ഭഗവാനിൽ നിന്ന് നേരിട്ട് ബ്രഹ്മാവ് തേനെ ബ്രഹ്മഹൃദായ ആദികവയെ മുഹ്യന്തിയ സൂരയ. ഭഗവാൻ ആദ്യത്തെ ബദ്ധാത്മാവായ, അല്ലെന്നുണ്ടെങ്കിൽ ആദ്യത്തെ ബദ്ധാത്മാവ് തന്നെയായ ബ്രഹ്മാവിന്റെ ഹൃദയത്തിലേക്ക് നിവേശിപ്പിച്ചതാണ് വേദങ്ങൾ. അവിടെ നിന്നാണ് ബ്രഹ്മാവ് നാരദന് കൊടുത്തു. അങ്ങനെ നാരദനിലൂടെ വ്യാസ ഭഗവാൻ, അങ്ങനെ അങ്ങനെ പരമ്പരയിലൂടെ വരുന്നതാണ്. ആ ശിഷ്യ പരമ്പരയിലൂടെ വരുന്നതാണ് വേദങ്ങൾ. ഇനി പ്രധാന സാമ്യങ്ങൾ പറയണത് എന്താണ്? ചാണകവും ശംഖുമൊക്കെ അല്ലെ. ചാണകം ഒരു ജീവിയുടെ മലമാണ്. പക്ഷെ അത് എങ്ങനെ ഉപയോഗിക്കുന്നു? നമ്മളതിന്
അതിന് നല്ലൊരു സ്ഥാനം കൊടുക്കണം അല്ലേ. അത് ശുദ്ധീകരിക്കാനായിട്ട് ഉപയോഗിക്കണം. ചാണകം മെഴുകിയ തറയിലൊക്കെയാണ് നമ്മൾ പണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുക. അതേപോലെ എല്ലാത്തിനും പരിശുദ്ധി കിട്ടാൻ വേണ്ടി ചാണകവെള്ളം തെളിക്കുക. അപ്പൊ ചാണകം, അതേപോലെ ശംഖ് ഒരു ജീവിയുടെ പുറന്തോടാണ് അല്ലെ. അപ്പൊ അതെല്ലാം പരിശുദ്ധമാണെന്ന് പറയപ്പെടുന്നു. അതേസമയം മറ്റുള്ളവരുടെ ഒന്നും, പശു അത്രയും പരിശുദ്ധി ഉള്ളതുകൊണ്ടാണ് പശുവിൻ്റെ മലം, ചാണകം പരിശുദ്ധമായിട്ട് അറിയപ്പെടുന്നത്. വേദങ്ങൾ അമ്മയെ പോലെയാണ്. അമ്മ എന്ന് പറയുന്നത് ഏറ്റവും സത്യമായിട്ടുള്ളത് അമ്മ മാത്രമാണ്. അതുകൊണ്ടാണ് വേദങ്ങൾ സത്യമാണ്, അമ്മയെ പോലെയാണെന്ന് പറയാൻ കാരണം. അല്ലാണ്ട് അച്ഛനെ പോലെയാണെന്ന് ഒരിക്കലും പറയില്ല. അമ്മ കാട്ടി കൊടുക്കുന്ന ആളാണ് അച്ഛൻ. അപ്പൊ വേദങ്ങൾ അമ്മയെ പോലെ, അമ്മയുമായിട്ട് നമ്മൾക്ക് അത്രയും പൂക്കൾ കൂടി ബന്ധമാണുള്ളത് അല്ലെ. അപ്പൊ അതുകൊണ്ട് വേദങ്ങൾ അമ്മയെ പോലെയാണ്. അറിവ് മാതാജി നേടുന്നതിനുള്ള ശംഖോ മാതാജി ശംഖോ ശംഖ് ഇത് ശംഖ് വിളിക്കാനും ഒക്കെ ഉപയോഗിക്കൂലേ. ഏറ്റവും പുണ്യമായിട്ടുള്ള കാര്യങ്ങൾക്കാണ് ശംഖ് ഊതുക എന്ന് വെച്ചാല് എല്ലാ ദേവന്മാരും എല്ലാവരും അവിടെ അണിനിരക്കുന്നാണ് പറയുക അല്ലെ. ഭഗവാനെ ഉണർത്താനായിട്ട് ഉപയോഗിക്കുന്നത് ശംഖാണ്. അതൊരു ജീവിയുടെ ശരീരത്തിന്റെ ഭാഗമല്ലേ. അപ്പൊ അതുകൊണ്ട് അതും എന്തായിട്ട് പുണ്യമായിട്ട് തീരുന്നു. ചാണകത്തെ പോലെ തന്നെ പരിശുദ്ധമാണ് ശംഖ്. അതാണ് അവിടെ പറയണത്. മനസ്സിലായേ പ്രഭു? ജീവിക്കാണോ പ്രാധാന്യം, ശംഖിനല്ലേ പ്രാധാന്യം കൊടുക്കുന്നത്? അതെ, പശു അത്രയും പുണ്യം കൊണ്ട് ചാണകത്തിന് കാര്യത്തില് അങ്ങനെ തന്നെയാണോ? അതേപോലെ തന്നെ ആ ജീവിക്കല്ല പ്രാധാന്യം കൊടുക്കണ, ശംഖിനാണ് പ്രാധാന്യം. അതേപോലെ ചാണകത്തിന്, ചാണകം പശുവിന്റെ ആയതുകൊണ്ട് പശുവും ഗോമാതാവാണല്ലോ. ഹരേ കൃഷ്ണ. ഇനി അറിവ് നേടുന്നതിനുള്ള 3 വഴികൾ. ഹരേ കൃഷ്ണ പ്രഭു. പ്രത്യക്ഷ, അനുമാന പ്രമാണം, ശബ്ദപ്രമാണം. അങ്ങനെയാണ് നമ്മളെ പ്രത്യക്ഷത്തിൽ കണ്ടിട്ട് നമ്മൾ അറിവ് നേടുന്നു. പക്ഷെ കുറച്ച് അകലെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾക്ക് കാണാൻ പറ്റില്ല. ഒരാളിപ്പോൾ അകലേന്ന് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കണ്ണിനെ നോക്കിയാൽ അയാളുടെ നടത്തവും മട്ടും ഒക്കെ കണ്ടിട്ട് ഇന്ന ആളാണെന്ന് തോന്നണ് എന്നൊക്കെ പറഞ്ഞ് തൊട്ടടുത്ത് വരുമ്പോഴാണ് അല്ലേ അങ്ങനെ അയ്യോ ഞാൻ വിചാരിച്ചു ഇന്ന ആളാണെന്ന് എങ്ങനെയൊക്കെ വിചാരിച്ചു. അതാണ് അനുമാനം എന്ന് പറയുന്നത്. പ്രത്യക്ഷം എന്ന് വെച്ചാൽ നമ്മുടെ നേരെ കണ്ണോട് കണ്ട് മനസ്സിലാക്കണത്. അനുമാനം ഇങ്ങനെയൊക്കെ ആകുമെന്ന് തീരുമാനിച്ചുകൊണ്ട് അങ്ങനെ നമ്മളൊരു തീരുമാനത്തിലെത്തുന്നു. അല്ലെന്നുണ്ടെങ്കിൽ ശരിയാണ്, നമ്മളാ പറഞ്ഞത് ശരിയായിരുന്നു എന്നുള്ള അനുമാനത്തിലെത്തുന്നു. ശബ്ദപ്രമാണം, ശ്രുതി. ശബ്ദപ്രമാണം എന്ന് പറയുന്നത് ഭഗവാനിൽ നിന്ന് ശബ്ദത്തിലൂടെയാണ് ശ്രുതി എന്ന് വെച്ചാല് ശബ്ദപ്രമാണം വേദങ്ങളായിട്ട്. അപ്പൊ അറിവ് നേടുന്നതിനുള്ള 3 വഴികളാണ്. ഒന്ന് പ്രത്യക്ഷം, ഒന്ന് അനുമാനം, ഒന്ന് ശബ്ദത്തിലൂടെ. ഹരേ കൃഷ്ണ. ഇനി അറിവ് നേടുന്നതിനുള്ള 2 പ്രക്രിയകൾ. നിഗമനം, നമ്മൾ ഇങ്ങനെയൊക്കെ സ്വന്തം യത്നത്തിലൂടെയും മനസ്സിൻ്റെയും ഇന്ദ്രിയങ്ങളുടെയും ഉപയോഗിച്ച് ഉയരുന്നു. നമ്മൾ പല കാര്യങ്ങൾ അത് ചെയ്ത് നിരീക്ഷണങ്ങളിലൂടെ ശരിയാണെന്ന് തീരുമാനിച്ച് ഒരു നിഗമനത്തിലെത്തുന്നത് നിഗമനം. അനുമാനം എന്ന് വെച്ചാൽ കൃഷ്ണനിൽ നിന്ന് വരുന്ന ഗുരു പരമ്പരയിൽ നിന്ന് താഴെ വരുന്നത്, അങ്ങനെ വരുന്നത് അനുമാന രൂപം. ഭഗവാനിൽ നിന്ന് ബ്രഹ്മാവ്, അങ്ങനെ ശിഷ്യ പരമ്പരയിലൂടെ. നമ്മുടെ ഭഗവത്ഗീതയില് ഗുരു പരമ്പരയുടെ ഇത് അവതാരിക കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ ജയപതാക സ്വാമി വരെയുള്ളത് അങ്ങനെയുള്ളത് ഭഗവാനിൽ നിന്ന് നേരിട്ടുള്ള പരമ്പരയാണ്. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ വരുന്നതിൽ നിന്ന് നമ്മൾ ഗുരുവിനെ തിരഞ്ഞെടുക്കണം എന്ന് പറയുന്നത്. അപ്പൊ അതിൽ നിന്ന് അത് ഏറ്റവും ആദ്യം പറഞ്ഞത് ശരിയായിരിക്കും. അതിനനുസരിച്ച് തന്നെ അതിൽ നിന്ന് ഒരു വ്യത്യാസം ഇല്ലാതെയായിരിക്കും അടുത്ത ഗുരു പറയുന്നത്. അങ്ങനെ വരുന്ന പരമ്പരയിലൂടെ വരുന്ന ഗുരുവിനെയാണ് നമ്മളെപ്പോഴും തിരഞ്ഞെടുക്കേണ്ടത്. അവര് പറയുന്നത് സത്യമായിരിക്കും. ഹരേ കൃഷ്ണ.
ഇനി വേദജ്ഞാനമാണ് പരമോന്നത അധികാരി. ശബ്ദം ഒരു വിശ്വസ്തതവും പരമോന്നതവുമായ അറിവാണ്. ഭഗവാനിൽ നിന്ന് പറയുമ്പോൾ ശ്രുതി, വേദം, അത് വിശ്വസ്തവും പരമോന്നതവുമായ അറിവാണ്. പ്രത്യക്ഷവും അനുമാന പ്രമാണവും ഞങ്ങൾ നിരസിക്കുന്നില്ല. എന്നാൽ ആദ്യത്തേതോ രണ്ടാമത്തെയോ പരസ്പര വിരുദ്ധമാണെങ്കിൽ ശബ്ദം ആധികാരികമായതിനാൽ ഞങ്ങൾ അത് പ്രകാരം പരിശോധിക്കുന്നു. ഉദാഹരണത്തിന്, ശാസ്ത്രം ശരീരത്തിനുള്ളിൽ ആത്മാവിനെ കണ്ടെത്തിയില്ല, അല്ലേ? ഇപ്പൊ പറഞ്ഞില്ലേ നമ്മള്, ഹാർട്ട് ഫുള്ള്, ശരീരം മുഴുവൻ ശസ്ത്രക്രിയ നടത്താൻ തുറന്നു വെച്ചാലും നമ്മൾക്ക് ആത്മാവിനെ കണ്ടെത്താൻ സാധിക്കില്ല. അപ്പൊ ആത്മാവില്ല എന്ന് പറയാനായിട്ട് അവകാശപ്പെടാനും പറ്റില്ല. ആത്മാവുണ്ട്, പക്ഷെ ഒരാൾക്കും അതിനെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല, അല്ലെ? ഇപ്പൊ ഹൃദയത്തിനെ തന്നെ മാറ്റി വെച്ചാലും അങ്ങനെ ആത്മാവിനെ കണ്ടെത്താനായിട്ട് പറ്റില്ല. പക്ഷെ ആത്മാവുണ്ട്, അത് നമ്മുടെ വിശ്വാസമാണ്, അല്ലെ? നമ്മളുടെ ബോഡി അവിടെ കിടക്കുന്നുണ്ടാവും. ആത്മാവ് വിട്ടുപോയി കഴിഞ്ഞാല് പിന്നെ അതിനനങ്ങാൻ സാധിക്കില്ല. അതുപോലെ തന്നെ പേരും ഇതൊക്കെ അപ്പോഴേ നമ്മുടെ മാഞ്ഞു കഴിഞ്ഞു. പിന്നെന്തായി? നമ്മള് ബോഡിന്നേ പറയുള്ളൂ. ബോഡി എത്തിയ, ബോഡി ഉണ്ടെന്ന അങ്ങനെയൊക്കെ ചോദിക്കുള്ളൂ. ആത്മാവ്, ആ ഊർജം ശരീരത്തിൽ നിന്ന് വിട്ടുപോയി കഴിഞ്ഞാല് പിന്നെ നമ്മളപ്പോ ആ പേരിന് പോലും കുറച്ച് കഴിയുമ്പോഴത്തേനും മാറ്റം വന്നു. ഹരേ കൃഷ്ണ. നാം ശരീരമല്ല, നാം നിത്യമായ ആത്മാക്കളാണ് എന്ന് ശബ്ദം അവകാശപ്പെടുന്നു, വേദങ്ങളില് പറയുന്നു. അതിനാൽ ഇത് നമ്മൾക്ക് വിശ്വാസ്യത ഉള്ളതാണ്. ഇനി കുറച്ച് ചോദ്യങ്ങളാണുള്ളത്. അത് എഴുതിയെടുത്താല് നാളേക്ക് നമ്മൾക്ക് ചർച്ച ചെയ്യാം. ഇന്ന് ചർച്ച ചെയ്യാനായിട്ട് നേരം ഉണ്ടാവില്ല. നാളേക്ക് ഇതിൻ്റെ ഉത്തരം എഴുതി കൊണ്ടുവന്നാല് നമുക്ക് ചർച്ച ചെയ്യാം. ഒന്നാമത്തെ എഴുതിക്കോളൂ. വേദം എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? കിട്ടാത്തത് നമുക്ക് നാളെ ചർച്ച ചെയ്യാം. ക്വസ്റ്റ്യൻ മാത്രം എഴുതിയെടുത്താൽ മതി. വേദം എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? രണ്ടാമത്തെ ചോദ്യം, ഒരു ബദ്ധ ആത്മാവിന്റെ 4 ന്യൂനതകൾ പട്ടികപ്പെടുത്തുക. ഒരു ബദ്ധാത്മാവിന്റെ 4 ന്യൂനതകൾ പട്ടികപ്പെടുത്തുക. അടുത്ത ചോദ്യം, 3 പ്രമാണങ്ങൾ പട്ടികപ്പെടുത്തുക. 3 പ്രമാണങ്ങൾ പട്ടികപ്പെടുത്തുക. നാല്, അറിവ് സമ്പാദിക്കുന്നതിനുള്ള ഒരു ശ്രേഷ്ഠമായ ഉപാധിയാണ് ശബ്ദപ്രമാണം. ഒരു ശ്രേഷ്ഠമായ ഉപാധിയാണ് ശബ്ദപ്രമാണം എന്നതിൻ്റെ കാരണങ്ങൾ നൽകുക. ശ്രേഷ്ഠമായ ഉപാധിയാണ് ശബ്ദപ്രമാണം എന്നതിൻ്റെ കാരണങ്ങൾ നൽകുക. അടുത്തത്, യഥാർത്ഥ ഗുരുവിന്റെ അതിന് മുമ്പുണ്ട് അല്ലെ? അഞ്ചാമത്തെ വായിച്ചു. ഭൗതിക ലോകത്തിലെ 5-ാമത്തെ, ഭൗതിക ലോകത്തിലെ 2 വിഭാഗത്തിൽപ്പെട്ട അറിവ് പട്ടികപ്പെടുത്തുക. ഭൗതിക ലോകത്തിലെ 2 വിഭാഗത്തിൽപ്പെട്ട അറിവ് പട്ടികപ്പെടുത്തുക. ആറാമത്തെ ചോദ്യം, യഥാർത്ഥ ഗുരുവിന്റെ 2 യോഗ്യതകൾ എന്തൊക്കെയാണ്? യഥാർത്ഥ ഗുരുവിന്റെ 2
യോഗ്യതകൾ എന്തൊക്കെയാണ്? എല്ലാരും അറ്റൻഡൻസ് മാർക്ക് ചെയ്താ? ചെയ്തു മാതാജി. യഥാർത്ഥ ഗുരുവിന്റെ 2 യോഗ്യതകൾ എന്തൊക്കെയാണ്? അറ്റൻഡൻസ് ചെയ്യുന്നതിന്റെ ലിങ്ക് വന്നിട്ടല്ലോ മാതാജി. ലിങ്ക് ഇട്ടിട്ടില്ലേ മാതാജി? ഹരികൃഷ്ണ. ഇട്ടു മാതാജി, 2-3 പ്രാവശ്യം. ഹരേ കൃഷ്ണ മാതാജി ഇട്ടിട്ടുണ്ട്, ലിങ്ക് ഇട്ടിട്ടുണ്ട്. യഥാർത്ഥ ഗുരുവിന്റെ 2 യോഗ്യതകൾ എന്തെല്ലാം? എന്തെല്ലാമാണ്?